ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഒന്നാമത്തെ അധ്യായത്തിന്റെ പകുതി ഭാഗം നമ്മൾ ഇന്നലെ പഠിച്ചു. എന്താ ഇന്നലെ നമ്മൾ പറഞ്ഞത്? ഒന്നാമത്തെ അധ്യായത്തില് ശ്ലോകങ്ങള് ഭഗവാൻ 574, അർജുനൻ 84, സഞ്ജയൻ 41, ധൃതരാഷ്ട്രം 1. ഒരു ശ്ലോകം അല്ലെ പറഞ്ഞത്? ധൃതരാഷ്ട്ര പറഞ്ഞു. പിന്നെ നമ്മൾ ഇന്നലെ കുരുക്ഷേത്ര യുദ്ധഭൂമിയെ കുറിച്ച് കണ്ടു. കുരുക്ഷേത്ര യുദ്ധഭൂമിയില് വിജയം മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. കാരണം അത് ധർമ്മഭൂമിയാണ്. അപ്പൊ അതുകൊണ്ട് അവിടെ വിജയം, ധർമ്മത്തിന് മാത്രമായിരിക്കും ഇപ്പോഴും വിജയം ഉണ്ടാകുന്നത്. പിന്നെ വന്നിട്ട് എന്താണ് പറഞ്ഞത്? ദുര്യോധനൻ ആചാര്യന്റെ അടുത്ത് വന്നിട്ട് ആരൊക്കെയാണ് പാണ്ഡവ സൈന്യത്തിലുള്ളതെന്നും ആരൊക്കെയാണ് അവരുടെ സൈന്യത്തിൽ, കൗരവ സൈന്യത്തിലുള്ളതാണെന്ന് പറഞ്ഞു. മഹാരഥന്മാരെ കുറിച്ച് പറഞ്ഞു. പിന്നെ അക്ഷോണിപ്പട പറഞ്ഞു നമ്മൾ ഇന്നലെ? ഇല്ല. അപ്പൊ 7 അക്ഷോണിപ്പടയാണ് പാണ്ഡവ പക്ഷത്തുള്ളത്. 7 അക്ഷോണിപ്പടയാണ് പാണ്ഡവ പക്ഷത്തുള്ളത്. 11 അക്ഷോണിയാണ് ആരുടെ പക്ഷത്ത്? ദുര്യോധനന്റെ പക്ഷത്ത്. 7 അക്ഷോണിപ്പടയും ഭഗവാനുമാണ് ആരുടെ പക്ഷത്തുള്ളത്? ഭഗവാനും ഉണ്ട്. 7 അക്ഷോണിപ്പടയുണ്ട് പാണ്ഡവരുടെ പക്ഷത്ത്. 11 അക്ഷോണിപ്പടയാണ് ദുര്യോധനന്റെ പക്ഷത്തുള്ളത്. ഒരു അക്ഷോണി എന്ന് വെച്ചാല്, അത് പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം. ഒരു അക്ഷോണി എന്ന് വെച്ചാൽ 21,870, 21,870, 21,870, 21,870 രഥങ്ങളും, 21,870 രഥങ്ങള്, 21,870 ആനപ്പട, 65,610, 65,610 കുതിരപ്പട, 1,09,350, 109,350, 1,09,000 ട്ടോ. 1,09,350 കാലാൾപ്പട. ഇതാണ് ഒരു അക്ഷോണിയിൽ വരുന്നത്. ഒരു അക്ഷോണി എന്ന് പറഞ്ഞാൽ 21,870 രഥങ്ങളും ആനപ്പടയും, 65,610 കുതിരപ്പടയും, 1,09,350 കാലാൾപ്പടയും. ഇതാണ് ഒരു അക്ഷോണിയില് വരുന്നത്. അങ്ങനത്തെ 7 അക്ഷോണിപ്പടയാണ് ആരിൽ ഉണ്ടായിരുന്നത്? പാണ്ഡവ പക്ഷത്തുണ്ടായിരുന്നത്. 11 അക്ഷോണിപ്പടയാണ് ദുര്യോധന പക്ഷത്തുണ്ടായിരുന്നത്. പാണ്ഡവ പക്ഷത്ത് 7 അക്ഷോണിയും പ്ലസ് ഭഗവാനും ഉണ്ടായിരുന്നു. ദുര്യോധന പക്ഷത്ത് 11 അക്ഷോണിപ്പട ഉണ്ടായിരുന്നത്. അതാണ് അക്ഷോണിപ്പട. പിന്നെ മഹാരഥന്മാര് പറഞ്ഞു. 60,000 യോദ്ധാക്കളോട് ഒറ്റയ്ക്ക് പോരാടുന്നവരെ മഹാരഥന്മാരെന്ന് പറയും. പിന്നെ നമ്മൾ അധീരഥന്മാരെ കുറിച്ച് പറഞ്ഞു. 10,000 യോദ്ധാക്കളോട് ഒറ്റയ്ക്ക് പോരാടാൻ സാധിക്കുന്നവരെ അധീരഥന്മാരെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? അപ്പൊ 2 സൈന്യത്തിലുള്ളവരെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ആരൊക്കെയാണുള്ളതെന്ന് ദുര്യോധനൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് അല്ലെ? ദ്രോണാചാര്യർ പറയുന്നുണ്ട്. പിന്നെ ശംഖ് മുഴക്കാൻ തുടങ്ങി ഓരോരുത്തരും. പിന്നെ അതല്ല നമ്മൾ എത്തിയത്? ശംഖ് മുഴക്കി വരെ എത്തിയോ? ശംഖ് മുഴക്കിയത് എത്തിയല്ലോ അല്ലെ? 25 വരെ എത്തിയില്ല നമ്മള്? 25 വരെ അല്ലേ? അപ്പൊ പിന്നെന്താണ്? ഭീഷ്മദേവനെ പുകഴ്ത്തുന്നുണ്ട് അവിടെ. ആര്? ദുര്യോധനൻ. എന്താ പറഞ്ഞത്? വൃദ്ധനാണ്. വൃദ്ധനായത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് എല്ലാവരും സംരക്ഷിക്കണം എന്ന് പറഞ്ഞപ്പോ ദുര്യോധനനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിട്ട് ഭീഷ്മദേവൻ എന്ത് ചെയ്തു? ശംഖ് എടുത്ത് മുടക്കി അല്ലെ? അപ്പൊ അതില് എന്തിന്റെ സൂചന ഉണ്ടായിരുന്നു ശംഖ് മുടക്കിയപ്പോ? കാരണം സൂചന പാണ്ഡവര് ജയിക്കുന്നുള്ള. അതെ, അതായത് വിജയം പാണ്ഡവപക്ഷത്തായിരിക്കും എന്നുള്ളൊരു സൂചന ആ ശംഖ് മുഴക്കല് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഓരോരുത്തരും അവരവരുടെ ശംഖുകൾ എടുത്ത് മുഴക്കാനായിട്ട് തുടങ്ങി. ഭഗവാന്റെ ശംഖ് പാഞ്ചജന്യം, ഏതാണ്? പാഞ്ചജന്യം. പിന്നെ അർജുനന്റെ ദേവദത്തം, ഭീമന്റെ പൗണ്ഡ്രം, ഭീമൻ പൗണ്ഡ്രം, യുധിഷ്ഠിരൻ അനന്തവിജയം, നകുലൻ സുഘോഷം, സഹദേവൻ മണിപുഷ്പകം. അങ്ങനെ ഓരോരുത്തരും അവരവരുടെ ശംഖുകൾ മുഴക്കി. പിന്നെന്താ പറഞ്ഞ നമ്മള്? ഗുഡാകം, നിദ്രനെ ഗുഡാകം എന്ന് വെച്ചാല് ഗുഡാകേശൻ, അർജുനന്റെ പേരാണ് അല്ലെ? ഗുഡാകേശൻ എന്ന് അർജുനെ വിളിക്കാനായിട്ട് അർജുനൻ നിദ്രയെയും അജ്ഞാനത്തെയും കീഴടക്കിയവനായതുകൊണ്ടാണ് അർജുനന് ഗുഡാകേശൻ വരുന്നത്. പിന്നെ ഇത്ര എത്തിയിട്ടുണ്ടായിരുന്നു നമ്മള് അല്ലെ? ഇത് തൊട്ട് എടുക്കാനുള്ളത് 25 തൊട്ടല്ലേ എടുക്കണ്ടേ? 26 തൊട്ട്. അർജുനനെ പാർത്ഥ എന്ന് വിളിക്കുന്നതെന്ന് കൂടി പറഞ്ഞു. പാർത്ഥ എന്ന് വിളിക്കാൻ കാരണം എന്താണ്? അർജുനന്റെ പൃഥയുടെ പുത്രൻ, കുന്തിയുടെ പുത്രൻ, പൃഥയുടെ പുത്രനായതുകൊണ്ട് പേരാണ് പൃഥ. അതുകൊണ്ടാണ് അർജുനനെ എന്ന് വിളിക്കുന്നത് പാർത്ഥ എന്ന് വിളിക്കുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്ര പശ്യത്തി താൻ പാർത്ഥ പിതൃനഥാ പിതാമഹാൻ ആചാര്യാൻ മാതുലാൻ പൗത്രാൻ സഹീംസ്തഥാ സുശീലാൻ സുഹൃദശ്ചൈവ സേനയോരുഭയോരഭി. എന്തോടെ പറയുന്നത്? ആ യുദ്ധരംഗത്തിൽ ഇരു സൈന്യങ്ങളുടെയും മധ്യത്തിൽ പിതൃതുല്യരെയും പിതാമഹരെയും ഗുരുജനങ്ങളെയും മാതുലരന്മാരെയും സഹോദരന്മാർ, മക്കൾ, പൗത്രന്മാർ, സുഹൃത്തുക്കൾ, ഭാര്യാപിതാക്കന്മാർ എന്നിവരെയും അർജുനൻ കണ്ടു. അപ്പൊ അർജുനൻ ഭഗവാനോട് പറഞ്ഞിട്ടുണ്ടല്ലേ, സേനയോരുഭയോർ മധ്യേ രഥം സ്ഥാപയം അച്യുത. രണ്ട് സൈന്യത്തിന്റെ സെന്ററിൽ രഥം കൊണ്ട് നിർത്താനായിട്ടാണ് അർജുനൻ പറഞ്ഞത്. അപ്പൊ ഭഗവാൻ അർജുനനെ കളിയാക്കിയ പോലെ ചോദിക്കുന്നുണ്ടായിരുന്നത്. ഏത് ശ്ലോകം? 25-ാമത്തെ ശ്ലോകം. എന്താ ചോദിച്ചത്? ഭീഷ്മ ദ്രോണ പ്രമുഖത സർവേഷാം ച മഹീക്ഷിതാം ഉവാച പാർത്ഥ പാശ്ചേത്താൻ സമവേദാൻ കുരുനിധി. പാർത്ഥ, ഇവിടെ ഒത്തുകൂടിയ കുരുവംശജരെ ഒന്ന് നോക്കൂ എന്ന് ഭഗവാനോട് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അർജുനൻ ആരെയൊക്കെ കാണുന്നത് അവിടെ? പിതൃതുല്യരെ, പിതാമഹന്മാരെ, ഗുരുജനങ്ങളെ, മാതുലന്മാരെ, സഹോദരന്മാര്, മക്കള്, പൗത്രന്മാര്, സുഹൃത്തുക്കള്, ഭാര്യാപിതാക്കന്മാരൊക്കെ അർജുനൻ അവിടെ കാണാണ്. എല്ലാവരെയും ആ യുദ്ധത്തിന് വേണ്ടി വന്നിരിക്കുന്ന ആ പോർക്കളത്തിൽ വന്ന് നിൽക്കുന്നത് ആരൊക്കെയാണെന്ന് നോക്കിയപ്പോ തന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും മുത്തച്ഛനും പിതാമഹന്മാരും ഇവരൊക്കെയാണ് അവിടെ നിൽക്കുന്നത്, ആ യുദ്ധത്തിന് വന്നിരിക്കുന്നതെന്ന് അർജുനൻ കണ്ടു. താൻ സമീക്ഷ്യ കൗന്ദേയ സർവാൻ ബന്ധൂനവസ്ഥിതാൻ കൃപയാ പരയാ വിഷ്ടോ വിഷീദന്നിതമബ്രവീത്. ഇങ്ങനെ പല വിധത്തിലും തനിക്ക് ബന്ധുക്കളായുള്ളവരെ അവിടെ കണ്ടപ്പോൾ കരുണാഭരിതനായി തീർന്ന കുന്തിപുത്രൻ പറഞ്ഞു. അപ്പൊ പല വിധത്തിലും തനിക്ക് ബന്ധുക്കളായിട്ടുള്ളവരെ അവിടെ കണ്ടപ്പോ കരുണാഭരിതനായിട്ട് തീർന്നിട്ട് കുന്തിപുത്രൻ എന്താ പറയുന്നത്? അർജുന ഉവാച ദൃഷ്ടേ മം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം സീതന്തി മമ ഗാത്രാണി മുഖം ചാപരിശുഷ്യതി. അർജുനൻ പറഞ്ഞു, യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. അപ്പൊ രണ്ട് സൈന്യത്തിന്റെ സെന്ററിൽ കൊണ്ട് രഥം നിർത്താൻ പറഞ്ഞതാണ് അല്ലെ? അപ്പൊ ആ യുദ്ധത്തിൽ വന്നിരിക്കുന്നവരെ കണ്ടപ്പോ അർജുനൻ എന്താ സംഭവിച്ചത്? അർജുനന്റെ അവയവങ്ങൾ തളരാൻ തുടങ്ങി, മുഖം വരളാൻ തുടങ്ങി. പരമദിവ്യോത്തമ പുരുഷനിൽ അചഞ്ചലമായ വിശ്വാസമുള്ളവന് ദേവന്മാരുടെ ഗുണങ്ങളെല്ലാം ഉണ്ട്. എന്നാൽ ഭഗവത് ഭക്തനല്ലാത്ത ഒരാൾക്ക് വില കുറഞ്ഞ ഭൗതിക ഗുണങ്ങൾ മാത്രമേ ഉള്ളൂ. അയാൾ മാനസിക മേഖലകളിലൂടെ അലഞ്ഞു തിരിയുന്നത് കൊണ്ട് എങ്ങും എത്താതെ വെട്ടിത്തിളങ്ങുന്ന ഭൗതിക ശക്തിയാൽ ആകർഷനായി പോകുമെന്നതിൽ സംശയമില്ല. ഇവിടെ ഭഗവാനിൽ വിശ്വാസമുള്ളവർക്ക് എന്തുണ്ട്? ദേവന്മാരുടെ ഗുണങ്ങളെല്ലാം ഉണ്ടാകും. ഭഗവാന്റെ ഭക്തനല്ലാത്തവർക്കോ വില കുറഞ്ഞ ഭൗതിക ഗുണങ്ങളാണ് ഉണ്ടാകുന്നത്. എല്ലാ മാനസിക മേഖലകളിലൂടെയും അലഞ്ഞു തിരിഞ്ഞത് കൊണ്ട് എങ്ങും എത്താതെ വെട്ടിത്തിളങ്ങുന്ന ഭൗതിക ശക്തിയാൽ ആകൃഷ്ടനായി പോകുമെന്നതിൽ സംശയമില്ല. അപ്പൊ ഈ ഭൗതിക ഗുണങ്ങളുള്ള വ്യക്തിക്ക് എങ്ങനെയാണ് ഈ ഭൗതിക ലോകത്തിൽ അലഞ്ഞു തിരിഞ്ഞ് എവിടെ തന്നെ ഉണ്ടാവുള്ളൂ? ഈ ഭൗതിക സൃഷ്ടിയിൽ ആകൃഷ്ടനായിട്ട് പോകുമെന്നതിന് യാതൊരു സംശയവുമില്ല. സൗണ്ട് വരുന്നുണ്ടോ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന്? പ്രഭുന്റെ കൂടുതല് ചെറുതായിട്ടും കൂടുതലില്ല, ചെറുതായിട്ട്.
കുഴപ്പമില്ല മുരളി, വലിയ കുഴപ്പമില്ല. നിങ്ങൾക്ക് ഞാൻ പറയണത് ശ്രദ്ധിക്കാൻ പറ്റുണ്ടോ? പറ്റുന്നുണ്ട്. അനുകമ്പയും സഹതാപവും അവർക്കെല്ലാം മരണം അടുത്തതോർത്ത് ഈ പ്രതികരണം ഉണ്ടായത് ദൗർബല്യം കൊണ്ടല്ല, മൃദുല ഹൃദയത്വം കൊണ്ടാണ്. അത് ശുദ്ധനായ ഭഗവത് ഭക്തനിൽ സ്വാഭാവികമാണ്. ഇവിടെ അനുകമ്പയും സഹതാപവും ഒരു ഭക്തനുണ്ടാകുന്ന ഒരു ഗുണമാണ് അല്ലെ. അതായത് അനുകമ്പ, എല്ലാവരോടും അനുകമ്പയുണ്ടാകും. അവർക്കെല്ലാം മരണം അടുത്തതോർത്ത്, കാരണം ഇവരെല്ലാം മരണപ്പെടുമല്ലോ എന്ന് ഓർത്തിട്ട് അർജുനൻ എന്തുണ്ടാവാണ്? അർജുനന് പ്രയാസം ഉണ്ടാകാണ് അവിടെ. അപ്പൊ ദൗർബല്യം കൊണ്ടല്ല അത് ഉണ്ടായത്. എന്തുകൊണ്ടാണ് ഉണ്ടായത്? മൃദുല ഹൃദയത്വം കൊണ്ട്, കാരുണ്യം കൊണ്ട്. ഭക്തന്റെ ഒരു ക്വാളിറ്റി ആണല്ലോ എല്ലാവരെയും എന്താണ് നല്ല എന്താ പറയാ, ഒരു നല്ലൊരു ഭാവത്തോടെ കാണാം, കരുണയോടുകൂടി എല്ലാവരോടും കാണാം അല്ലെ. ആ ഒരു കാരുണ്യത്തോടെ നോക്കുക, അതാണ് ഇവിടെ അർജുനന് കാണുന്നത്. അതാണ് മൃദുല ഹൃദയത്വം. അത് ശുദ്ധനായ ഭഗവത് ഭക്തനിൽ സ്വാഭാവികമായിട്ടുണ്ടാണ്. അപ്പൊ ഭക്തന് ഉണ്ടാവേണ്ട ഒരു ഗുണമാണെന്ത്? മൃദുല ഹൃദയത്വം. വേപദുശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായതേ ഗാണ്ഡീവം സംസദേ ഹസ്താത് ചൈവ പരിദഹ്യതേ. എന്റെ ശരീരം വിറയ്ക്കുകയും രോമാഞ്ചമുണ്ടാവുകയും ചെയ്യുന്നു. എന്റെ വില്ല് ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടു നീറുന്നു. പിന്നെ അർജുനൻ എന്താ സംഭവിക്കുന്നത്? അർജുനന്റെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി, രോമാഞ്ചം ഉണ്ടാകാൻ തുടങ്ങി. കയ്യിൽ ഉണ്ടായിരുന്ന വില്ല് ഗാണ്ഡീവം അത് കയ്യിൽ നിന്ന് വഴുതി വീണു, തൊലി ചുട്ടു നീറാനായിട്ട് തുടങ്ങി. ശരീരത്തിന് വിറയും രോമാഞ്ചവും ഉണ്ടാകുന്നത് രണ്ട് കാരണങ്ങൾ കൊണ്ടാകാം. ആധ്യാത്മികമായ ആനന്ദാനുഭൂതി കൊണ്ടും ഭൗതിക സാഹചര്യങ്ങളിൽ നിന്നുളവാകുന്ന ഭയം കൊണ്ടും. അപ്പൊ നമുക്ക് ശരീരത്തിന് രണ്ട് തരത്തിൽ നമുക്ക് രോമാഞ്ചം വിറയിലുണ്ടാകും. ഒന്നെങ്ങനെയാണ്? ആധ്യാത്മികമായ ആനന്ദാനുഭൂതി കൊണ്ട്. അതായത് ഇപ്പൊ എന്താ പറയാ, നമ്മളെ തന്നെ ഉദാഹരണം പറയാം. ഇപ്പൊ നമ്മുടെ മുന്നിൽ ഭഗവാൻ വന്നു എന്ന് വിചാരിക്കും. ഭഗവാൻ വന്ന് പെട്ടെന്ന് നിന്ന് കഴിഞ്ഞാല് നമുക്ക് എന്താ സംഭവിക്കുക? നമുക്ക് ആ ഭഗവാനെ കണ്ടിട്ട് നമുക്ക് ആനന്ദം കൊണ്ട് ഒരു അനുഭൂതി ഉണ്ടാവും. അപ്പൊ നമുക്ക് ഈ പറഞ്ഞ പോലെ ശരീരം വിറച്ച് രോമാഞ്ചം ഉണ്ടായി നമ്മൾ തലയും കറങ്ങി ചിലപ്പോൾ വീഴുകയും ചെയ്യും. അതേപോലെ പിന്നെ വേറെ ഉണ്ടാവണമെന്നാണ് ഭൗതിക സാഹചര്യങ്ങളിൽ നിന്നുള്ള ഭയം കൊണ്ടും ഇതും സംഭവിക്കും. എങ്ങനെ? നമ്മള് ഭൗതികമായ സാഹചര്യങ്ങളിൽ നിന്നുണ്ടാകുന്ന ഭയം കൊണ്ട് നമുക്ക് എന്ത് സംഭവിക്കും? ശരീരത്തിന് നമുക്ക് എന്തെങ്കിലും കാര്യം കൊണ്ട് പെട്ടെന്ന് പേടി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം വിറച്ച് രോമാഞ്ചം ഉണ്ടാവും. പിന്നെ ആധ്യാത്മികമായ ആനന്ദാനുഭൂതി കൊണ്ട് ചൈതന്യ മഹാപ്രഭു എവിടെയാണ് ജഗന്നാഥപുരിയിൽ വന്നപ്പോ പുരി ക്ഷേത്രത്തിനുള്ളിലേക്ക് ആദ്യമായിട്ട് കയറി ഭഗവാനെ ദർശിച്ച സമയത്ത് ചൈതന്യ മഹാപ്രഭുവിന് ഇതേപോലെ ആനന്ദാനുഭൂതി ഉണ്ടായിട്ട് പെട്ടെന്ന് തന്നെ ബോധമൊക്കെ പോയിട്ടൊരു അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മള് ഇതിൽ വായിക്കുന്നുണ്ട് അങ്ങനെയൊക്കെ. അപ്പൊ അങ്ങനെ ആധ്യാത്മികമായ ആനന്ദാനുഭൂതി ഉണ്ടാകും. അതുപോലെ പിന്നെ വേറെ ഉണ്ടാകുന്നത് പേടി കൊണ്ട് നമുക്ക് ഉണ്ടാകാം. ഇവിടെ അർജുനൻ എന്താണ് രോമാഞ്ചം ഉണ്ടായത്? എന്തുകൊണ്ടാണ്? ഇവിടെ ഭൗതിക സാഹചര്യങ്ങളിൽ നിന്നുള്ളാകുന്ന ഭയം കൊണ്ടും ആധ്യാത്മിക അനുഭൂതി കൊണ്ടും. ഇവിടെ അർജുനൻ എന്താ സംഭവം വന്നത്? അർജുനൻ എന്തുകൊണ്ടാണ്? ഭൗതികമായിട്ടുള്ള ഭയം കൊണ്ട്. ഗാണ്ഡീവം എന്ന തന്റെ പ്രശസ്തമായ ധനുസ് കയ്യിൽ നിന്നും ഊർന്നു വീഴുന്നതും ഹൃദയത്തിലെ നീറ്റൽ തൊലിപ്പുറത്ത് അനുഭവപ്പെടുന്നതും അദ്ദേഹത്തിനുണ്ടായ അസ്വസ്ഥതയുടെ ലക്ഷണങ്ങളാണ്. അപ്പൊ ഗാണ്ഡീവം കയ്യിൽ നിന്ന് താഴെ വീഴുന്നതും അതുപോലെ തന്നെ ഹൃദയത്തിലെ നീറ്റില് തൊലിപ്പുറത്ത് അനുഭവപ്പെട്ടു. ഇതൊക്കെ എന്താണ്? അർജുനൻ ഉണ്ടായിരുന്ന അസ്വസ്ഥതയുടെ ലക്ഷണങ്ങളാണ് പറയാം. ഇതെല്ലാം ജീവിതത്തെ കുറിച്ചുള്ള ഭൗതിക ചിന്തകൾ മൂലമാണ് ഉണ്ടായത്. അപ്പൊ ഇതൊക്കെ ഉണ്ടാകാൻ കാരണം എന്താണ്? ഭൗതിക ചിന്ത. അർജുനന്റെ ശാരീരിക ബോധത്തിലാണ് അർജുനൻ ഇതൊക്കെ ചിന്തിക്കുക. അതുകൊണ്ടാണ് അർജുനൻ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. നചാശക്നോമ്യവസ്ഥാതും ഭ്രമദീവാച മേ മനഃ നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. എനിക്കിപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല. ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ, കേശവ, കേശി എന്ന അസുരനെ വധിച്ചവൻ. ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. ഇവിടെ എനിക്ക് ഇപ്പൊ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല. എന്താണ് സംഭവിക്കുന്നത്? എന്റെ മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. കൃഷ്ണ, കേശവാനെ വിളിക്കുന്നു ഇവിടെ ഭഗവാന്. കേശി എന്ന അസുരനെ വധിച്ച ഭഗവാന് കേശവൻ എന്നൊരു പേര് ഭഗവാനുണ്ട്. ഇപ്പൊ എന്താണ് ചുറ്റും കാണുന്നത്? ദൗർഭാഗ്യ ലക്ഷണങ്ങള്. ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ചുറ്റും കാണുന്നത്. എനിക്ക് എമ്പാടും കാണുന്ന എങ്ങനെ ലക്ഷണങ്ങളാണ്? ഭാഗ്യത്തിന്റെ ലക്ഷണങ്ങളല്ല കാണുന്നത്. എന്റെ മനസ്സ് ചുറ്റിക്കറങ്ങുന്നു, എനിക്ക് എന്നെ തന്നെ മറന്നു പോകുന്നു എന്നാണ് ഇവിടെ അർജുനൻ പറയുന്നത്. ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല അർജുനൻ. എന്തുകൊണ്ടാണ്? വികാര വിക്ഷോഭം കൊണ്ട് അർജുനൻ ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല.
മനോദൗർബല്യം കൊണ്ട് ആത്മവിസ്മൃതി നഷ്ടപ്പെട്ട ഒരവസ്ഥയിലാണ് അർജുനൻ. മനസ്സിന്റെ ദൗർബല്യം കൊണ്ട് ആത്മവിസ്മൃതി നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. ഭഗവാന്റെ ഇച്ഛാനുസരണം കൃഷ്ണൻ തന്റെ യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ടതായ സ്വാർത്ഥ താല്പര്യങ്ങളിലുള്ള അജ്ഞത പ്രകടിപ്പിക്കുന്നു. അപ്പൊ ഇതും ഇവിടെ പ്രവർത്തിപ്പിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് അർജുനൻ തന്റെ യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ടതായ സ്വാർത്ഥ താല്പര്യങ്ങളിലുള്ള അജ്ഞത പ്രകടിപ്പിക്കുന്നു. അർജുനൻ ശരിക്കും ആരാണ്? മുക്താത്മാവാണ് അർജുനൻ. ശരിക്കും യഥാർത്ഥത്തിൽ അർജുനൻ മുക്താത്മാവാണ്. പക്ഷെ ഇവിടെ എന്താ സംഭവിക്കുന്നത്? അർജുനൻ ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് അർജുനന് യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ടതായിട്ടുള്ള സ്വാർത്ഥ താല്പര്യങ്ങളില് ഉള്ള അജ്ഞത. ശരിക്കും അപ്പൊ മുക്താത്മാവാകുമ്പോ ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് അർജുനൻ പ്രവർത്തിക്കേണ്ടത്, അർജുനൻ ചിന്തിക്കേണ്ടത്. പക്ഷെ ഇവിടെ ഭഗവാന്റെ ഇച്ഛ എന്താണ്? അർജുനൻ ഭക്താത്മാവിനെ പോലെ എല്ലാം മറന്നിരിക്കുക എന്നുള്ളതാണ് ഭഗവാന്റെ ഇച്ഛ. അതുകൊണ്ടാണ് ഇവിടെ എന്ത് പ്രകടിപ്പിക്കുന്നത്? അജ്ഞത പ്രകടിപ്പിക്കുന്നത് അർജുനൻ. യഥാർത്ഥമായ സ്വാർത്ഥ താല്പര്യം വിഷ്ണുവിൽ അഥവാ കൃഷ്ണനിലാണ് നിലകൊള്ളുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ടതായ സ്വാർത്ഥ താല്പര്യം എന്ന് പറഞ്ഞത് ആരോടാണ് സ്വാർത്ഥത വേണ്ടത്? ഭഗവാനോടാണ് വേണ്ടത്. പക്ഷെ ബദ്ധനായ ജീവാത്മാവ് അത് മറക്കുകയും തന്മൂലം ഭൗതിക ക്ലേശങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നു. അപ്പൊ ബദ്ധനായ ജീവാത്മാവ് എന്ത് ചെയ്യാണ്? ഇത് മറന്നു പോകും. അപ്പൊ അതുകൊണ്ട് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരാണ് ജീവാത്മാവിന്. നച്ചാ ശ്രേയോന് പശ്യാമി ഹത്വാ സ്വജനമാഹവേ നകാംക്ഷേ വിജയം കൃഷ്ണ നച്ചാ രാജ്യം സുഖാനിച്ച. ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എങ്ങനെ എന്ത് ഗുണമുണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കൃഷ്ണ. എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യമാകട്ടെ സുഖമാകട്ടെ എനിക്ക് വേണ്ട. അപ്പൊ അർജുനൻ ഭഗവാനോട് പറയാണ്, ഈ ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എങ്ങനെ എന്ത് ഗുണമുണ്ടാവുന്നാണ് ഭഗവാനോട് ചോദിക്കാൻ പറയുന്നത്. എനിക്കത് മനസ്സിലാകുന്നില്ല. എനിക്ക് വിജയവും വേണ്ട, രാജ്യവും വേണ്ട, സുഖവും വേണ്ട, എനിക്ക് ഒന്നും ആവശ്യമില്ല എന്നവിടെ അർജുനൻ പറയാണ്. എത്രയും പ്രഭാപൂർവവും ജ്വലിച്ചു കൊണ്ടിരിക്കുന്നതുമായ സൗരമണ്ഡലത്തിൽ പ്രവേശിക്കാൻ 2 കൂട്ടർക്ക് അർഹതയുള്ളൂ. അപ്പൊ സൗരമണ്ഡലത്തിൽ പ്രവേശിക്കാനായിട്ട് 2 കൂട്ടർക്കേ സാധിക്കുള്ളൂ. ആർക്കൊക്കെയാണ്? ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് യുദ്ധക്കളത്തിൽ വീണ് മരിക്കുന്നവര്. ഒന്നാമത്തെ കൂട്ടര് ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് യുദ്ധത്തിൽ മരണപ്പെടുന്നവർക്കും ലൗകിക ജീവിതം ത്യജിച്ച് ആധ്യാത്മിക സംസ്കാരത്തിന് സ്വയം സമർപ്പിച്ചവനും. അപ്പൊ ഒന്ന് ആത്മസാക്ഷാത്കാരം നേടിയ ഭൗതികമായ ജീവിതം മുഴുവൻ ത്യജിച്ച് ആത്മസംസ്കാരത്തിന് സ്വയം സമർപ്പിച്ച വ്യക്തിക്കും ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് യുദ്ധക്കളത്തിൽ വീണ് മരിക്കുന്നവർക്കും മാത്രമേ എവിടേക്ക് പോകാൻ സാധിക്കുള്ളൂ? ഭഗവാന്റെ ലോകത്തിലേക്ക് കടക്കാൻ സൗരമണ്ഡലത്തില് പ്രവേശിക്കാൻ, ജ്വലിച്ചുകൊണ്ടിരിക്കുന്നതുമായി എത്രയും പ്രഭാപൂർണവും ജ്വലിച്ചുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള സൗരമണ്ഡലത്തിലേക്ക് പ്രവേശിക്കാനായിട്ട്, ആധ്യാത്മിക ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുള്ളൂ. വിശപ്പ് തോന്നാത്ത ഒരാൾ ഭക്ഷണം പാകം ചെയ്യാൻ ഇഷ്ടപ്പെടാത്തതുപോലെ നിരാശ കൊണ്ട് കാട്ടിൽ പോയി ഏകാന്ത ജീവിതം നയിക്കാനാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അപ്പൊ വിശപ്പ് തോന്നാത്ത ഒരു വ്യക്തിക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ ഇഷ്ടമുണ്ടാവില്ല. അതേപോലെ തന്നെ നിരാശ കൊണ്ട് എന്താണ് കാട്ടിൽ പോയിട്ട് ഏകാന്ത ജീവിതം നയിക്കാനാണ് ആരിവിടെ ആഗ്രഹിക്കുന്നത്? ഇപ്പോ അർജുനൻ ആഗ്രഹിക്കുന്നത്. കാരണം അർജുനൻ ഒന്നും ചെയ്യാനായിട്ട് താല്പര്യമില്ല ഇവിടെ. കിംനോ രാജ്യേന ഗോവിന്ദ കിം ഭോഗൈർജീവിതേന വാ യേഷാമർത്ഥേ കാംക്ഷിതന്നോ രാജ്യം ഭോഗാ സുഖാനി ച തമേവ സ്ഥിതേ യുദ്ധേ പ്രാണാസ്ത്യക്താ ധനാനി ച ആചാര്യ പിതരാ പുത്രസ്തഥൈവ ച പിതാമഹഃ മാതുലാ ശുചിരാ പൗത്ര സ്യാലാ സംബന്ധിനസ്തഥാ ഏതാന്നാ ഹന്തുമിച്ഛാമി നതോപി മധുസൂദന അപി ത്രൈലോക്യ രാജ്യസ്യ ഹേതോ കിം നോ മഹീകൃതേ നിഹത്യാഥാർത്ഥരാഷ്ട്രാന്ന കാ പ്രീതിസ്യ ജനാർദ്ദന. ഹേ ഗോവിന്ദ, രാജ്യം കൊണ്ടും ഭോഗങ്ങൾ കൊണ്ടും ജീവിതം കൊണ്ട് തന്നെയും ഞങ്ങൾക്ക് എന്ത് പ്രയോജനം? ഇവിടെ ചോദിക്കാണ്. ഗോവിന്ദ എന്നാണ് വിളിക്കുന്നത്. ഗോവിന്ദ എന്ന് വെച്ചാല് ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം പ്രദാനം ചെയ്യുന്നത് കൊണ്ട് ഭഗവാൻ എന്ത് വിളിക്കും? ഗോവിന്ദൻ എന്ന് വിളിക്കും. ഇവിടെ ജീവിതം കൊണ്ടും രാജ്യം കൊണ്ടും ഭോഗങ്ങൾ കൊണ്ടും ഈ സുഖ സൗകര്യങ്ങളും രാജ്യവും കിട്ടിയിട്ട് എന്ത് പ്രയോജനമാണ് ഞങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നത്? ആർക്ക് വേണ്ടി ഞങ്ങൾ ഇതെല്ലാം ആഗ്രഹിക്കുന്നുവോ അവരെല്ലാം സ്വത്തും പ്രാണനും കൂടി ഉപേക്ഷിക്കാൻ തയ്യാറായി ധാരണാങ്കണത്തിൽ നിൽക്കുന്നു. അപ്പൊ ആർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ നേടാനായിട്ട് ശ്രമിക്കുന്നത്? അവരൊക്കെ എന്തിനു വേണ്ടി തയ്യാറായി നിൽക്കാണ്? യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട്, പ്രാണം കൂടി കളയാൻ വേണ്ടിയിട്ട് യുദ്ധം ചെയ്യാനായിട്ട് ഇവിടെ രണാങ്കണത്തിൽ വന്ന് നിൽക്കാണ്. മധുസൂദന, ഭഗവാൻ വിളിക്കാണ് മധുസൂദന. മധു എന്ന രാക്ഷസനെ വധിച്ചത് കൊണ്ട് മധുസൂദന എന്നൊരു പേര് ഭഗവാനുണ്ട്. ഗുരുജനങ്ങൾ, പിതൃപിതാമഹന്മാർ, മക്കൾ, അമ്മാവന്മാർ, ശ്വശുരന്മാർ, ശ്യാലന്മാർ
തുടങ്ങിയ ബന്ധുക്കളാണ് ഇങ്ങനെ മുന്നിൽ നിൽക്കുന്നത്. അപ്പൊ അവിടെ നിൽക്കുന്നവരാരും നിസ്സാരക്കാരല്ല, ബന്ധുക്കളാണ് എല്ലാവരും. ഗുരുജനങ്ങള്, പിതാമഹന്മാര്, പിതൃപിതാമഹന്മാര്, മക്കള്, അമ്മാവന്മാര്, ശ്വശുരന്മാര്, ശ്യാലന്മാര്, ഇങ്ങനെയുള്ളവരാണ് അവിടെ മുന്നിൽ നിൽക്കുന്നത്. ഞാൻ എന്തിനാ അവരെ കൊല്ലണം? അർജുനൻ ചോദിക്കാണ്, ഞാൻ എന്തിനാ അവരെ കൊല്ലണം? അവരെ വധിക്കുകയിൽ ത്രൈലോക്യമാകെ നേടാമെന്ന് വെച്ചാലും ഞാൻ അവരോട് യുദ്ധം ചെയ്യാനില്ല. അപ്പൊ ഇവരെ വധിച്ചു കഴിഞ്ഞാൽ 3 ലോകവും നേടാന്ന് പറഞ്ഞാലും എനിക്ക് എന്തില്ല, എനിക്ക് അവരോട് യുദ്ധം ചെയ്യാനായിട്ട് താല്പര്യമില്ല. പിന്നെ എങ്ങനെയാണ് വെറും മണ്ണിന് വേണ്ടി ഞാൻ അവരെ കൊല്ലുക? അപ്പൊ അത് അവരോട് 3 ലോകം തരാന്ന് പറഞ്ഞാലും ഞാൻ അവരായിട്ട് യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല. പിന്നെ എങ്ങനെയാണ് മണ്ണിന് വേണ്ടിട്ട് അവരെ കൊല്ലാനാകുക? ജനാർദ്ദന, ധാർത്തരാഷ്ട്രന്മാരെ ഹിംസിച്ചിട്ട് ഞങ്ങൾക്ക് എന്ത് സുഖം കിട്ടാനാണ്? അപ്പൊ നമുക്ക് ഇവിടെ ഭഗവാന്റെ അടുത്ത് അർജുനൻ പറയുന്നതാണ്, നമ്മളിപ്പൂടെ ഈ രാജ്യം നേടിക്കഴിഞ്ഞാല് നമ്മള് സുഖം അനുഭവിക്കുന്നത് പോലും കാണാൻ ആളില്ല. പിന്നെ എന്തിനാണ് വെറുതെ അവരെ ഹിംസിക്കുന്നത്? അവരെ ഹിംസിച്ചിട്ട് നമുക്ക് എന്ത് സുഖമാണ് ഇവിടെ കിട്ടാൻ പോകുന്നത് എന്ന് അർജുനൻ ഭഗവാനോട് ചോദിക്കാണ്. ഗോവിന്ദൻ, ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം പ്രദാനം ചെയ്യുന്നത് കൊണ്ട് ഭഗവാനെ ഗോവിന്ദൻ എന്ന് പറയും. നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിയല്ല, ഗോവിന്ദന്റെ ഇന്ദ്രിയ സന്തർപ്പണത്തിന് ശ്രമിക്കുന്നതാകയാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ സ്വാഭാവികമായി തൃപ്തി അടഞ്ഞുകൊള്ളും. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ശരിക്കും ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാല് നമ്മുടെ ഇന്ദ്രിയങ്ങളും സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കും? അതിനും സംതൃപ്തി വന്നുകൊള്ളും. പാപമേവാശ്രയേ തസ്മൻ ഹത്വൈതാനാതതായിനഃ തസ്മന്നാർഹാവയം ഹന്തും ധാർത്തരാഷ്ട്രാൻ സബാന്ധവാൻ. അക്രമികളായ ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും നേട്ടം. ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമ്മൾക്ക് ഉചിതമല്ല. അല്ലയോ മാധവ, സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്ത് നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയും? അപ്പോൾ അക്രമികളാണ് ഇവരൊക്കെ, എന്നാലും അവരെ കൊന്നു കഴിഞ്ഞാൽ നമുക്ക് പാപമായിരിക്കും കിട്ടുക. പിന്നെ ഈ ധൃതരാഷ്ട്രപുത്രന്മാരെ സുഹൃത്തുക്കളെ ഹിംസിക്കുക എന്ന് പറയുന്നത് നമുക്ക് ഉചിതമായിട്ടുള്ള കാര്യമല്ല. അല്ലയോ മാധവ, സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്ത് നേടാനാണ്? സ്വന്തം ബന്ധുജനങ്ങളൊക്കെ കൊന്നിട്ട് എന്ത് നമുക്ക് നേടാനാണ്? നമുക്ക് എങ്ങനെയാണ് സുഖിക്കാനായിട്ട് സാധിക്കുക എന്നാണ് ഇവിടെ അർജുനൻ സംശയം ചോദിക്കുക ഭഗവാന്റെ അടുത്ത്, അല്ലെ? ഇപ്പൊ വൈദിക പ്രമാണം അനുസരിച്ച് 6 തരത്തിലുള്ള അക്രമികളെ നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്, അല്ലെ? ഒന്ന് വിഷം കൊടുക്കുന്നവൻ, വീടിന് തീ വയ്ക്കുന്നവൻ, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, അന്യന്റെ അപഹരിക്കുന്ന ഈ ആക്രമികൾ, ഇവരൊക്കെ ആരാണ്? അക്രമികളാണ്. ഇവരെ ഉടനെ വധിക്കണം. അതുകൊണ്ട് എന്തില്ല? പാപമില്ല. അപ്പൊ ഇത്തരത്തിലുള്ള അക്രമികളെ നമ്മൾ ഉടനെ വധിക്കണം. അത് വധിക്കുന്നത് കൊണ്ട് പാപമില്ല. യദ്യഭേദേന പശ്യന്തി ലോഭോ ബഹത ചേതസഃ കുലക്ഷയാ കൃതം ദോഷം മിത്രദോഹേ ച പാതകം കഥം നാന്യേയമസ്മാഭിः പാപാദാസ്മാന്നിവർത്തിതും കുലക്ഷയ കൃതം ദോഷം പ്രപശ്യർഭിർജനാർദ്ദന. ജനാർദ്ദന, ലോഭാവേശം കൊണ്ട് ഇവർ ബന്ധുഹിംസയിലും സുഹൃത്തുക്കളോട് പൊരുന്നതിലും ദോഷം കാണുന്നില്ലെങ്കിലും കുലക്ഷയത്തിൽ നിന്നുണ്ടാകുന്ന ആപത്തുകളെ കുറിച്ച് അറിവുള്ള നമ്മൾ ഈ പാപങ്ങളിൽ എന്തിനു വ്യാപൃതരാകണം? അപ്പൊ അർജുനൻ ചോദിക്കാണ് ഭഗവാന്റെ അടുത്ത്, ലോഭാവേശം കൊണ്ട്, ഈ സ്വത്തിനോടും രാജ്യത്തിനോടും അധികാരത്തിനോടുള്ള മോഹം കൊണ്ട് ഇവർക്ക് ബന്ധുഹിംസയും സുഹൃത്തുക്കളോട് പൊരുന്നതിലും ദോഷം കാണുന്നുണ്ടാവില്ല. ആര്? ദുര്യോധനാദികള് ഇപ്പൊ നമ്മളോട് യുദ്ധം ചെയ്യാനായിട്ട് അവർക്ക് ദോഷമൊന്നും തോന്നുന്നുണ്ടാവില്ല. പക്ഷെ നമുക്കറിയാലോ ഈ കുലക്ഷയത്തിൽ നിന്നുണ്ടാകുന്ന ആപത്തിനെ കുറിച്ച്. അതറിയുന്ന നമ്മൾ പിന്നെന്തിനാണ് ഈ പാപകർമ്മത്തിൽ ഏർപ്പെടേണ്ടതെന്ന്? കാരണം അവരെങ്ങനെയുള്ളവരാണ്? അവര് ആ അധികാര മോഹത്തിന്റെ അതിൽ പെട്ടിട്ട് അവർക്ക് കണ്ണ് കാണാൻ പറ്റാത്ത അവസ്ഥയിലാണ് അവർ നിൽക്കുന്നത്. അപ്പൊ അവര് ഈ ബന്ധുക്കളോട് യുദ്ധം ചെയ്യുന്നതൊന്നും ദോഷമായിട്ട് അവര് കാണുന്നില്ല. പക്ഷെ നമുക്കറിയാലോ അത് ചെയ്യാൻ പാടില്ല, അത് കുലക്ഷയത്തിൽ നിന്നുണ്ടാകുന്ന ആപത്തുകളെ കുറിച്ച് നമുക്കെല്ലാതും അറിയുന്നത് കൊണ്ട് നമ്മൾ എന്തിനാണ് ഈ പാപകർമ്മങ്ങളിൽ വെറുതെ ഏർപ്പെടുന്നതെന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. വെല്ലുവിളിയുടെ ദുഷ്ഫലങ്ങളെ പറ്റി മറ്റു കക്ഷികൾ പൂർണ്ണമായി ഗ്രഹിച്ചിരിക്കില്ലെന്ന് അദ്ദേഹം വിചാരിക്കുന്നു. അർജുനൻ ആ ദുഷ്ഫലങ്ങളെ മുഴുവൻ കാണുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഈ വെല്ലുവിളി സ്വീകരിക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ അർജുനന്റെ ധാരണ എന്താണ്? ചിലപ്പോ ഈ വെല്ലുവിളികളെ ദുഷ്ഫലമായിട്ട് മറ്റു കക്ഷികൾ പൂർണ്ണമായിട്ട് വിചാരിച്ചിട്ടുണ്ടാവില്ല, ഗ്രഹിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ അയക്കാനാണ് സാധ്യത. അർജുനൻ ആ ദുഷ്ഫലങ്ങളെ മുഴുവനും കാണുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഈ വെല്ലുവിളി സ്വീകരിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഇരുവശവും ചിന്തിച്ചു നോക്കി അർജുനൻ യുദ്ധം ചെയ്യണ്ട എന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ 2 സൈഡ് നോക്കിയിട്ട് അർജുനൻ എന്ത് വിചാരിക്കാണ്? യുദ്ധം ചെയ്യണ്ട എന്ന് തീരുമാനിക്കുകയാണ്. കുലക്ഷയെ പ്രണശ്യന്തി കുലധർമാസനാഥനഃ
ധർമ്മേ നഷ്ടേ കുല കൃഷ്ണം അധർമ്മോഭിഭവത്യുത. വംശം നശിക്കുന്നതോടുകൂടി ഏറെ കാലമായി പുലർത്തിപ്പോന്ന കുലധർമ്മങ്ങൾ നശിക്കുന്നു. ഇപ്പൊ വംശം നശിക്കുമ്പോ എന്താ സംഭവിക്കുന്നത്? കുറെ കാലമായിട്ട് പുലർത്തി പോന്നു വരുന്ന കുലധർമ്മങ്ങളും നശിക്കും. അങ്ങനെ ധർമ്മം നശിക്കുമ്പോ വംശത്തിൽ ശേഷിക്കുന്നവർ ആത്മിക കൃത്യങ്ങൾ ഏർപ്പെട്ടു വരും. അപ്പൊ ഇവരെ യുദ്ധമൊക്കെ നടക്കുമ്പോഴെന്താണ്, വീട്ടിലെ മുതിർന്നവരൊക്കെ ആയിരിക്കും യുദ്ധത്തിനൊക്കെ പങ്കെടുക്കാൻ പോകുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവിടെ ബാക്കിയുള്ളവരെ നോക്കാനായിട്ട് ആളില്ലാതെ വരുമ്പോ അവിടെ കുലധർമ്മങ്ങളൊക്കെ നശിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ധർമ്മം നശിക്കുമ്പോ അവിടെ എന്ത് സംഭവിക്കും? ആ ധാർമ്മിക കൃത്യങ്ങളിൽ എല്ലാവരും ഏർപ്പെട്ടു പോകും. ജനനം മുതൽ മരണം വരെ തുടരുന്ന ശുദ്ധീകരണ പ്രക്രിയകൾ തലമുതിർന്നവരുടെ ചുമതലയിൽ നടത്തുന്നു. അവരെല്ലാം മൃതിയടഞ്ഞാൽ ശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള കുടുംബാചാരങ്ങൾ നിലച്ചേക്കാം. ഇപ്പൊ നമുക്കറിയാം, ജനനം തൊട്ട് മരണം വരെ നടത്തുന്ന ഷോഡശ സംസ്കാരങ്ങൾ, അതായത് 16 സംസ്കാരങ്ങളുണ്ട് ശുദ്ധീകരണ പ്രക്രിയ. അത് 16 ഷോഡശ സംസ്കാരങ്ങൾ എന്നാണ് അത് പറയുന്നത്. അതൊക്കെ ആരാണ് ചെയ്യുന്നത്? തലമുതിർന്നവരുടെ ചുമതലയിൽപ്പെടുന്ന കാര്യങ്ങളാണ്. അപ്പൊ അവര് മരണമടഞ്ഞു പോയി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യാൻ കുടുംബത്തിൽ ആളില്ലാതാകും. ശേഷിച്ച ഇളം തലമുറക്കാർ എന്താണ്? അധാർമിക സ്വഭാവം കൈക്കൊള്ളുകയും അങ്ങനെ ആത്മീയ മുക്തിക്കുള്ള അവസരം നഷ്ടപ്പെടുത്തുകയും ചെയ്യും. അപ്പൊ ബാക്കിയുള്ളവർ എന്ത് ചെയ്യും? ഇത്തരത്തിലുള്ള അധാർമികമായിട്ടുള്ള സ്വഭാവം കൈക്കൊള്ളുകയും ചെയ്യും. അവര് ആത്മീയമായ മുക്തിക്കുള്ള അവസരം നഷ്ടപ്പെടുത്തുകയും ചെയ്യും. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? കുടുംബാചാരങ്ങളൊക്കെ നിലച്ചേക്കാം. അതായത് ജനനം തൊട്ട് മരണം വരെയുള്ള ശുദ്ധീകരണ പ്രക്രിയ മുതിർന്നവരുടെ ചുമതലയിലാണ്. മുതിർന്നവര് അത് നോക്കിയില്ലെങ്കിൽ എന്താണ്? അവിടെ കുടുംബാചാരങ്ങളൊക്കെ നിലയ്ക്കാം. താഴ്ന്ന തലമുറക്കാർ എന്താ ചെയ്യുന്നത്? അധാർമികമായിട്ടുള്ള സ്വഭാവം കൈക്കൊള്ളും, ആത്മീയ മുക്തിക്കുള്ള അവരുടെ അവസരം നഷ്ടപ്പെടുത്തുകയും ചെയ്യും. അതുകൊണ്ട് എന്താണ്? വംശപിതാക്കൾ ഒരിക്കലും വധാർഹരല്ല. അപ്പൊ അതുകൊണ്ട് എന്താണ്? വംശപിതാക്കൾ ഒരിക്കലും വധാർഹരല്ല എന്ന് പറയാൻ കാരണം, കുടുംബത്തിലെ മുതിർന്നവര് ഉണ്ടെങ്കിൽ മാത്രം അവിടെ എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ? ശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടുള്ള ആചാരങ്ങളെല്ലാം ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അവര് മരണപ്പെട്ടു പോയി കഴിഞ്ഞാല് അത്തരത്തിലുള്ള ശുദ്ധീകരണ ചടങ്ങുകൾ ചെയ്യാനായിട്ട് സാധിക്കാതെ വരും. അപ്പൊ അതുകൊണ്ട് വംശപിതാക്കൾ ഒരിക്കലും വധാർഹരല്ല എന്ന് പറയാണ് ഇവിടെ. അധർമാഭിഭവാത് കൃഷ്ണ പ്രതിഷന്തി കുലസ്ത്രീയഃ സ്ത്രീഷു ദുഷ്ടാസു വാർഷ്ണേയ ജായതേ വർണ്ണസങ്കര. അല്ലയോ കൃഷ്ണ, കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോകും. അല്ലയോ വൃഷ്ണികുലത്തിൽ പിറന്നവനെ, സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. അപ്പോ സ്ത്രീത്വം ദുഷിച്ചു പോകും. എങ്ങനെയാണെങ്കിൽ അധർമ്മം മുന്നിട്ട് നിൽക്കുകയാണെങ്കിൽ സ്ത്രീത്വം ദുഷിച്ചു പോകും. അപ്പൊ സ്ത്രീത്വം ദുഷിച്ചാൽ എന്താ സംഭവിക്കുന്നത്? അവിടെ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കാനായിട്ട് സാധ്യതയുണ്ട്. വർണ്ണാശ്രമത്തിന്റെ വ്യവസ്ഥകൾ സ്ത്രീകളുടെ ചാരിത്രത്തെയും വ്യത്യസ്തതയെയും ആശ്രയിച്ച് നിലനിൽക്കുന്നു. സ്ത്രീകൾ സ്വതന്ത്രമായിട്ട് പുരുഷന്മാരുമായി ഇടപെടുകയും പ്രവർത്തിക്കുകയും ചെയ്ത് അനാവശ്യ ജനപ്പെരുപ്പം ഉണ്ടാക്കിയേക്കാം. ഉത്തരവാദിത്തമില്ലാത്ത പുരുഷന്മാരും സമൂഹത്തിൽ വ്യഭിചാരാസക്തി വളർത്തി ജനപ്പെരുപ്പത്തിന് വഴിവെക്കും. മനുഷ്യവർഗത്തെ യുദ്ധവും പകർച്ചവ്യാധിയും അടിക്കടി ക്ഷയിപ്പിക്കാനായിട്ട് തുടങ്ങും. അപ്പൊ വർണ്ണാശ്രമ ധർമ്മത്തിന്റെ വ്യവസ്ഥകള് സ്ത്രീകളുടെ ചാരിത്രത്തെയും വിശ്വാസ്യതയെയും ആശ്രയിച്ച് നിലനിൽക്കുന്നതാണ്. അപ്പൊ സ്ത്രീകളെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇതൊക്കെ നിൽക്കുന്നത്. പിന്നെ സ്ത്രീകൾ സ്വതന്ത്രരായിട്ട് പുരുഷന്മാരുമായിട്ട് ഇടപെടുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുക? അനാവശ്യമായിട്ടുള്ള ജനപ്പെരുപ്പങ്ങളൊക്കെ ഉണ്ടാകും. അത് ഇതിന് കാരണമാകും, ജനപ്പെരുപ്പത്തിന് വഴിവെക്കും. അതുപോലെ തന്നെ മനുഷ്യവർഗത്തിന്റെ യുദ്ധവും പകർച്ചവ്യാധിയും അടിക്കടി ക്ഷയിപ്പിക്കാനും അത് കാരണമാകും. ലാസ്റ്റ് പറയാം നമുക്ക്. സങ്കരോ നരകായൈവ കുലജ്ഞാനാം കുലസ്യ ച വദന്തി പിതരോ ഹേഷ്യാം ലുപ്തപിണ്ഡോദകക്രിയ. ആവശ്യമില്ലാത്ത ജനവർദ്ധന ഉണ്ടായാൽ കുടുംബാംഗങ്ങൾക്കും കുലപാരമ്പര്യങ്ങൾക്കും ജീവിതം നരകതുല്യമാകും. അധപതിച്ച കുടുംബങ്ങളിലെ പിതൃക്കൾ കാലം തോറും പിണ്ഡമോ ഉദകക്രിയമോ കിട്ടായികയാൽ അധപതിക്കും. ഇവിടെ എന്താ 41-ാം ശ്ലോകത്തിൽ പറയുന്നത്? പിതൃക്കൾക്ക് ജനവർദ്ധന ഉണ്ടായിക്കഴിഞ്ഞാൽ കുടുംബങ്ങൾക്ക് കുലപാരമ്പര്യങ്ങളൊക്കെ കളഞ്ഞു കുളിച്ചവർക്ക് ജീവിതം നരകതുല്യമാകും. അധപതിച്ച കുടുംബങ്ങളിലെ പിതൃക്കൾക്ക് ആ എന്താ പറയാ പിണ്ഡം ഉദകക്രിയ ചെയ്യാനായിട്ട് ആളില്ലാതെ വരുമ്പോ എന്താ സംഭവിക്കുന്നത്? അവിടെ അധപതിക്കും. അതൊക്കെ അധപതനം നടക്കും. അപ്പൊ ഇവിടെ എന്താ നമുക്ക് മനസ്സിലാക്കേണ്ടത്? ഇത്തരത്തിലുള്ള കർമ്മങ്ങള് ചെയ്യേണ്ടതാണെന്നും കൂടി നമുക്കിവിടെ മനസ്സിലാക്കി തരാണ്. പിതൃക്കൾക്ക് പാപങ്ങളിൽ നിന്ന് മോചനം കിട്ടാനൊക്കെ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? കാലം തോറും പിണ്ഡമോ ഉദകക്രിയയോ ചെയ്യേണ്ടതായിട്ടും ഉണ്ട്.
കർത്തവ്യങ്ങളെല്ലാം ത്യജിച്ച് മുക്തിദാതാവായ മുകുന്ദന്റെ കാൽമലങ്ങളിൽ അഭയം തേടിയവർക്ക്, സർവാത്മന ഈ ഭക്തിമാർഗം സ്വീകരിച്ചവർക്ക് ദേവന്മാരോടോ ഋഷികൾ, ജീവജാലങ്ങൾ, കുടുംബാംഗങ്ങൾ, പിതൃക്കൾ, മനുഷ്യർ എന്നിവരോടാകട്ടെ യാതൊരു കടപ്പാടും ഇല്ല. എല്ലാ ബാധ്യതകളും പരമദിവ്യോത്തമ പുരുഷനായുള്ള ഭക്തിയുത സേവനത്തിൽ സ്വയമേ നിറവേറ്റപ്പെടും. ഭാഗവതം 11-ാം സ്കന്ധം 5-ാം അധ്യായം 41-ാം ശ്ലോകത്തിൽ പറയുന്നതാണ്. ഇവിടെ നമ്മൾ പറഞ്ഞില്ലേ, ഇവിടെ എന്താ പറഞ്ഞത്? ഇവിടെ അല്ലാതെ പറഞ്ഞാണ് കുടുംബങ്ങളിലെ പിതൃക്കള് കാലം തോറും പിണ്ടമോ ഉദകക്രിയയോ കിട്ടാതെ അധപതിക്കും, ജീവിതം നരകതുല്യമാകും. പക്ഷെ ഇവിടെ എന്താ പറയണത്? ഭഗവാന്റെ ചരണകമലങ്ങളിൽ, ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ അഭയം തേടിക്കഴിഞ്ഞല്ലോ, അങ്ങനെയുള്ളവർക്ക് ദേവന്മാരോടോ ഋഷികളോടോ ജീവജാലങ്ങളോടോ കുടുംബാംഗങ്ങളോടോ പിതൃക്കളോടോ ആരോടും എന്തില്ല, മനുഷ്യരോടും ഒന്നിനോടും എന്തില്ല, അവർക്ക് യാതൊരു കടപ്പാടും ഇല്ല. എല്ലാ ബാധ്യതകളും പരമദിവ്യോത്തമ പുരുഷനോടുള്ള ഭക്തിയുടെ സേവനത്താൽ സ്വയം തന്നെ നിറവേറ്റപ്പെടും. കാരണം ഇതെല്ലാം ചെയ്യുന്നതിന്റെ ഫലം എന്തുകൊണ്ട് തന്നെ ലഭിക്കും? ഭക്തിയുടെ സേവനം ചെയ്യുന്നത് കൊണ്ട് തന്നെ ലഭിക്കുമെന്നിവിടെ ഭഗവാൻ പറയാണ്. ദോഷൈരത്തെ കുലജ്ഞാനാം വർണ്ണസങ്കരകാരകൈഹി ഉത്സാദ്യത്തെ ജാതിധർമ്മ കുലധർമാശ്ച ശാശ്വതഃ. കുടുംബ പാരമ്പര്യം നശിപ്പിക്കുന്നവരുടെ ദുഷ്കർമ്മങ്ങളാൽ ആർക്കും വേണ്ടാത്ത ശിശുക്കൾ ഉണ്ടാകുന്നു. തന്മൂലം പലതരത്തിലുള്ള സാമൂഹ്യ പുരോഗമന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും പാടെ നശിച്ചു പോകുന്നു. അപ്പോ കുടുംബ പാരമ്പര്യം നശിക്കുന്നവരുടെ ദുഷ്കർമ്മത്തിന്റെ ഫലമായിട്ട് എന്താ സംഭവിക്കുന്നത്? ആർക്കും വേണ്ടാത്ത കുട്ടികൾ ഉണ്ടാകും. പലതരത്തിലുള്ള സാമൂഹ്യ പുരോഗമന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ നശിച്ചു പോകാനായിട്ട് ഇതൊക്കെ വഴിവെക്കും. ഉത്സന്ന കുലധർമാണ മനുഷ്യാണാം ജനാർദ്ദന നരകേ നിയതം വാസോ ഭവതീത്യനു ശുശ്രുമ. അല്ലയോ ജനാർദ്ദന, കുലധർമ്മങ്ങൾ നശിപ്പിക്കുന്നവർക്ക് എന്നും നരകത്തിൽ ജീവിക്കേണ്ടി വരുമെന്ന് ഗുരു പരമ്പര വഴി ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത്, കുലധർമ്മങ്ങൾ നശിപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്ന് എവിടെ ജീവിക്കേണ്ടി വരും? നരകത്തിലാണ് അവർക്ക് ജീവിക്കേണ്ടി വരുമെന്ന് ഗുരുപരമ്പര വഴി ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് ഭഗവാനോട് അർജുനൻ എന്താ വിളിക്കുന്ന? ജനാർദ്ദന, പരിപാലിക്കുന്നവൻ, സംരക്ഷകനാണ്. അതുകൊണ്ട് പരിപാലിക്കുന്നവൻ എന്ന് പറയാം ജനാർദ്ദനൻ. സ്വാനുഭാവത്തെ മുൻനിർത്തിക്കൊണ്ടല്ല, ആധികാരിക വചനങ്ങളെ പ്രമാണമാക്കിയാണ് അർജുനൻ വാദിക്കുന്നത്. അതാണ് ശരിയായ ജ്ഞാനം നേടാനുള്ള മാർഗം. അപ്പൊ സ്വന്തം അനുഭവത്തെ മുൻനിർത്തിയിട്ടല്ല അർജുനൻ ഇതൊന്നും പറയണത്. എങ്ങനെയാണ്? ആധികാരികമായിട്ടുള്ള വചനങ്ങള് പ്രമാണമാക്കിയിട്ടാണ് അർജുനൻ ഇതെല്ലാം വാദിക്കുന്നത്. അതുകൊണ്ട് അതാണ് എന്ത് ശരിയായ ജ്ഞാനം നേടാനുള്ള മാർഗം എന്ന് പറയുന്നത്. അതാണ് ആധികാരിക വചനങ്ങളെ പ്രമാണമാക്കിയിട്ടായിരിക്കണം വാദിക്കേണ്ടത്, പറയേണ്ടത്. അഹോ ബദ്ധ മഹത് പാപം കർത്തും വ്യവസിതാവയം യത്രാച്യാ സുഖലോഭേന ഹന്തും സ്വജനമുദ്യതാഹ. കഷ്ടം, എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങി പുറപ്പെട്ടത്. സ്വന്തം രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയോ. അപ്പോ നമ്മൾ എന്താ പറഞ്ഞത്? എന്തൊരു മഹാപാപത്തിനാണ് നമ്മൾ ഒരുങ്ങി പുറപ്പെട്ടത്. രാജ്യം നേടി സുഖിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ജനങ്ങളെ കൊല്ലുക എന്നാണ് ഇവിടെ ആരും ചോദിക്കുന്നത്. അർജുനൻ പറയണം, എന്തൊരു മഹാപാപത്തിനാണ് നമ്മൾ പുറപ്പെടാൻ പോയത്. രാജ്യം നേടാൻ വേണ്ടിയിട്ട് സ്വന്തക്കാരെയൊക്കെ കൊല്ലുക നമ്മള്. അർജുനൻ ചിന്തിക്കാൻ കൂടി പറ്റുന്നില്ല. യതി മാമ പ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണയഃ ധർതരാഷ്ട്രാരണേ ഹന്യു തന്മേ ക്ഷേമതരം ഭവേത്. ധൃതരാഷ്ട്രപുത്രന്മാരോട് പൊരുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിനൊരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വെക്കുന്നതാണ്. കൂടെ പറയണ, ധൃതരാഷ്ട്രപുത്രന്മാരോട് പൊരുന്നതിൽ ഭേദം എന്ത് ചെയ്താൽ മതി? നിരായുധനായിട്ട്, കയ്യിൽ ആയുധമില്ലാതെ പ്രതിരോധത്തിനൊരുങ്ങാതെ നിൽക്കുന്ന അവരെന്നെ കൊന്നോട്ടെ എന്ന് വെക്കാം. അതായത് ക്ഷത്രിയന്മാരുടെ സമരമുറകളുടെ നിയമമാണ്, കയ്യിൽ ആയുധമില്ലെങ്കിലും യുദ്ധം ചെയ്യാൻ താല്പര്യം ഇല്ലെങ്കിലും എന്ത് ചെയ്യാൻ പാടില്ല? അവരായിട്ട് യുദ്ധം ചെയ്യാൻ പാടില്ല. അപ്പൊ അർജുനൻ പറയാണ്, എന്റെ കയ്യിൽ ആയുധമില്ലാത്ത സമയത്ത് വന്നിട്ട് അവരെന്നെ വധിച്ചോട്ടെ, അല്ലെങ്കിൽ ഞാൻ യുദ്ധം ചെയ്യാൻ താല്പര്യം ഇല്ലാത്ത സമയത്ത് വന്ന് എന്നെ വധിച്ചോട്ടെ, എങ്കിലും ഞാൻ എന്തിനില്ല? അവരോട് യുദ്ധം ചെയ്യാനായിട്ട് ഇല്ല, യുദ്ധം വേണ്ട എന്ന് വാക്യാണ് ഇവിടെ. ഭഗവാന്റെ ഉത്തമ ഭക്തൻ എന്ന നിലയിൽ സ്വാഭാവികമായ മൃദുല ഹൃദയത്തിന്റെ ലക്ഷണമാണിതല്ല. അപ്പൊ ഇത് എന്തിന്റെ ലക്ഷണമാണ്? അർജുനന്റെ മൃദുല ഹൃദയത്വം. സ്വാഭാവിക ഭക്തൻ എന്നതിലുള്ള മൃദുല ഹൃദയത്തിന്റെ ലക്ഷണങ്ങളാണ് ഇത്.
സഞ്ജയ ഉവാച ഏവമുക്താർജുന സംഖ്യേ രഥോപസ്ഥാ ഉപാവിശത് വിസൃജ്യ സശരം ചാപം ശോക സംവിഘ്ന മാനസഃ. സഞ്ജയൻ പറഞ്ഞു, അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിലിരിപ്പായി. അപ്പൊ ഇതും പറഞ്ഞുകൊണ്ട് അർജുനൻ എന്താണ് വില്ലും ശരങ്ങളൊക്കെ താഴെ വെച്ച് വളരെ ദുഃഖത്തോടെ തേരിലിരിപ്പായി. ദയാലുവും മൃദുലഹൃദയനും ഭഗവത് സേവാ നിരതനുമായ അദ്ദേഹം ആത്മജ്ഞാനത്തിന് അർഹനാണ്. അപ്പൊ അർജുനനെ പറയാണ്, ദയാലുവാണ്, മൃദുലഹൃദയനാണ്, ഭഗവാന്റെ സേവനത്തിന് നിരതരായിരിക്കുന്ന വ്യക്തിയാണ്. അങ്ങനെയുള്ള വ്യക്തി ആത്മജ്ഞാനം നേടാനായിട്ട് അർഹതയുള്ളവനാണ്. അർജുനന്റെ വിശുദ്ധ ഗുണങ്ങൾ എന്തൊക്കെയാണ്? അർജുനന്റെ ഗുണങ്ങൾ പറയുന്നത് മൃദുല ഹൃദയത്വം. അർജുനന്റെ 28ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞ മൃദുല ഹൃദയത്വം. പിന്നെ തൈർലോക്യമാകെ നേടാന്ന് വെച്ചാലും വധിക്കാൻ തയ്യാറല്ല. 3 ലോകങ്ങളും തരാന്ന് പറഞ്ഞാൽ അർജുനൻ എന്തിനു തയ്യാറല്ല? വധിക്കാനായിട്ട് തയ്യാറല്ല. അക്രമികളെ കൊല്ലുന്നതിൽ പാപമില്ലാഞ്ഞിട്ട് കൂടി അവരുടെ തെറ്റ് പൊറുക്കാൻ അർജുനൻ തയ്യാറാകുന്നു. അപ്പൊ അക്രമികളെ കൊല്ലുന്നത് പാപമല്ലെന്ന് പറഞ്ഞു, പക്ഷെ എന്നാലും അർജുനൻ അവർക്ക് മാപ്പ് കൊടുക്കാനായിട്ട് തയ്യാറാകാണ്. യുദ്ധം ചെയ്യേണ്ട, കഷ്ടപ്പാട് നിരസിക്കേണ്ട അപകടങ്ങൾ പോലും ദുഷ്ഫലങ്ങളെ കാണുന്നു. അപ്പൊ ചിലത് യുദ്ധം ചെയ്യേണ്ട അല്ലെങ്കിൽ കടപ്പാട് നിരസിക്കേണ്ട അപകടത്തിൽ പോലും നമ്മൾ എന്ത് കാണാണ്? ദുഷ്ഫലങ്ങളെ കാണാനായിട്ട് സാധിക്കും. കുടുംബ പാരമ്പര്യങ്ങളും ധാർമ്മികമായ സംരക്ഷിക്കാനുള്ള ബാധ്യതകളെ കുറിച്ചും ബോധവാനാണ്. കുടുംബ പാരമ്പര്യത്തെ കുറിച്ചും ധാർമ്മികമായ ബാധ്യതയെക്കുറിച്ചും സംരക്ഷിക്കാനെ കുറിച്ചുള്ള ബാധ്യതകൾ, ഇതിനെ കുറിച്ചെല്ലാം ആര് ബോധവാനാണ്? അർജുനൻ ബോധവാനാണ്. അർജുനൻ ഞാൻ അതീന്ദ്രിയനാണ്, അതുകൊണ്ട് എനിക്ക് ബാധ്യതകളൊന്നുമില്ല എന്ന് ചിന്തിക്കുന്നില്ല. അർജുനൻ വിശുദ്ധനായതിനാൽ തന്റെ ബാധ്യതകളെ കുറിച്ച് ബോധവാനാണ്. അങ്ങനെയാണ് അർജുനന് സ്വാർത്ഥ ലക്ഷ്യങ്ങളെ അടിസ്ഥാനമാക്കി സ്വന്തം ബന്ധുക്കളെ വധിക്കാനാവുക. അപ്പൊ അർജുനൻ ശരിക്കും ബോധവാനാണ്. താൻ വിശുദ്ധനായതിനെ കൊണ്ട് തനിക്ക് ബാധ്യതകളൊന്നും ഇല്ലെന്ന് ആര് ചിന്തിക്കുന്നില്ലൂടെ? അർജുനൻ ചിന്തിക്കുന്നില്ല. അർജുനൻ നിരായുധനായി കൊല്ലപ്പെടാൻ തയ്യാറാണ്, പക്ഷെ പ്രതികാരം ചെയ്യാനില്ല. അപ്പൊ അർജുനൻ യുദ്ധത്തിന് ആയുധമില്ലാതെ യുദ്ധം ചെയ്യാനായിട്ട് തയ്യാറാണ്, പക്ഷെ എന്നാലും എന്തിനില്ല? പ്രതികാരം ചെയ്യാൻ അർജുനനില്ല. ക്ഷത്രിയരുടെ സമരമുറകളിൽപ്പെട്ട ഒരു നിബന്ധനയാണ് നിരായുധനും പൊരുതാൻ ഇഷ്ടപ്പെടാത്തവനുമായ എതിരാളിയെ ആക്രമിച്ചുകൂടാ എന്നത്. ഭഗവാന്റെ ഉത്തമ ഭക്തൻ എന്ന നിലയിൽ സ്വാഭാവികമായ മൃദുല ഹൃദയത്തിന്റെ ലക്ഷണമാണ് ഇതെല്ലാം. അപ്പൊ അർജുനൻ ഭഗവാന്റെ ഒരു ഉത്തമ ഭക്തനായതുകൊണ്ട് അർജുനൻ ഉണ്ടാകുന്ന ഗുണങ്ങളാണ് ഈ പറഞ്ഞതെല്ലാം. വില്ലും ശരങ്ങളും താഴെയിട്ട് ഒരിക്കലും ഉയർത്തിയ വില്ല് താഴെ വയ്ക്കില്ലെന്ന പ്രതിജ്ഞ പോലും ലംഘിച്ചുകൊണ്ട് അർജുനൻ തേരിലിരിപ്പായി എന്നാണ് പറയുന്നത്. ഇനി ഭഗവാനും അർജുനനും ഭീമന്റെ വ്യത്യസ്ത നാമങ്ങള്. കൃഷ്ണൻ എല്ലാവരെയും ആകർഷിക്കുന്നത് കൊണ്ട് ഭഗവാൻ എന്ത് വിളിക്കും? കൃഷ്ണൻ, സർവ ആകർഷകൻ എന്നാണ് അതിന്റെ അർത്ഥം. സർവ ഇന്ദ്രിയങ്ങളുടെയും ഉടമയായതുകൊണ്ട് ഋഷികേശൻ, ലക്ഷ്മി ദേവിയുടെ പതിയായതുകൊണ്ട് മാധവൻ, ചുതി അഥവാ വീഴ്ച പറ്റാത്തവനായതുകൊണ്ട് അച്യുതൻ, മധു എന്ന രാക്ഷസനെ കൊന്നതുകൊണ്ട് മധുസൂദനൻ, ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം നൽകുന്നത് കൊണ്ട് ഗോവിന്ദൻ, വസുദേവ പുത്രനായതുകൊണ്ട് വാസുദേവൻ, ദേവകി അമ്മയായി സ്വീകരിച്ചത് കൊണ്ട് ദേവകി നന്ദൻ, വൃന്ദാവനത്തിൽ ബാല്യകാല കേളികളാൽ യശോദയെ ആനന്ദിപ്പിച്ചതുകൊണ്ട് യശോദാനന്ദൻ, അർജുനന്റെ തേർ തെളിച്ചതുകൊണ്ട് പാർത്ഥസാരഥി, കേശി എന്ന അസുരനെ വധിച്ചതുകൊണ്ട് കേശവൻ, ജീവജാലങ്ങളുടെ രക്ഷകനായതുകൊണ്ട് ജനാർദ്ദനൻ, ധനത്തെ ജയിച്ചവനായതുകൊണ്ട് ധനഞ്ജയൻ, പിന്നെന്താണ് കുന്തിദേവിയുടെ പുത്രനായതുകൊണ്ട് പാർത്ഥൻ, നിദ്രയെ ജയിക്കുന്നവനായതുകൊണ്ട് എന്താണ് ഗുഡാകേശൻ. അതാരാണ് പറഞ്ഞത്? അർജുനന്റെ പേരുകളാണ് 3 പറഞ്ഞത്. അതുവരെയുള്ളത് ജനാർദ്ദനൻ, ജീവജാലങ്ങളുടെ രക്ഷകനായതുകൊണ്ട് ഭഗവാനെ ജനാർദ്ദൻ എന്ന് പറയും. ഇനി ധനഞ്ജയൻ എന്ന് പറയുന്നത് ധനത്തെ ജയിച്ചവൻ. രാജസൂയ യജ്ഞം നടക്കുന്ന സമയത്ത് ജ്യേഷ്ഠന് ധനം സമാഹരിച്ചു കൊടുത്തതാണ് അർജുനൻ, അതുകൊണ്ട് അർജുനന് ധനഞ്ജയൻ എന്ന പേര് വന്നു. അതിന് പ്രാർത്ഥൻ കുന്തിദേവിയുടെ പുത്രനായതുകൊണ്ടും, ഗുഡാകേശൻ നിദ്രയെ ജയിക്കുന്നവനായതുകൊണ്ട് ഗുഡാകേശൻ എന്നും അർജുനന് പേരുണ്ട്. പിന്നെ മൃഗോദരൻ, വീരശാലികൾക്ക് മാത്രം സാധിക്കാവുന്ന ധീരകൃത്യങ്ങൾ ചെയ്യാനും വളരെ കൂടുതൽ ഭക്ഷിക്കാനും കഴിവുള്ളത് കൊണ്ട് ഭീമൻ എന്തറിയപ്പെടും? മൃഗോദരൻ എന്നറിയപ്പെടും. കുറെ ഭക്ഷിക്കാനും സാധിക്കും, പിന്നെ കുറെ വീരപരാക്രമങ്ങൾ ചെയ്യാനായിട്ട് കഴിവുള്ളത് കൊണ്ടാണ് ഭീമന് മൃഗോദരൻ എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരകൃഷ്ണ, ഇത്രയും പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? ഭീമനെ വൃക്കോദരൻ എന്ന് വിളിച്ചത് എന്തുകൊണ്ടാണ്? മാതാജി മൃഗോദരൻ എന്ന് വിളിക്കുന്നത് ഇതില് ബുക്കില് പറയുന്ന രണ്ട് തരത്തിൽ. ഒന്ന് മൃഗോദരൻ എന്ന് പറഞ്ഞാല് എപ്പോഴും ഭക്ഷിക്കുന്നത് കൊണ്ടും, പിന്നെ അതുപോലെ തന്നെ പറഞ്ഞത് രണ്ട് കാരണം പറയണത്, രണ്ട് കാരണം തീരശാലികൾക്ക് തീരകൃത്യങ്ങൾ ഇന്നലത്തെ ഭാഗത്തിൽ വന്നിട്ടുണ്ടായിരുന്നു അത് ഭീമന്റെ കാര്യം. ഇപ്പൊ തന്നെ ലാസ്റ്റ് പറഞ്ഞതിലുണ്ട് കൃഷ്ണന്റെ പേര്. അല്ലത് ഇവിടെ പറയുന്നുണ്ട്. ഏത് ശ്ലോകത്തില? 15ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അതായത് കൂടുതൽ ഭക്ഷിക്കാൻ കഴിവുള്ളത് കൊണ്ടും, പിന്നെന്താണ് പറയുന്നത്, ധീരകൃത്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നത് കൊണ്ടും ഭീമനെ എന്ത് വിളിക്കും? മൃഗോദരൻ എന്ന പേര് ലഭിച്ചു. കൂടുതൽ ഭക്ഷിക്കാൻ കഴിയുന്നത് കൊണ്ടും ധീരകൃത്യങ്ങൾ ചെയ്യാൻ കഴിവുള്ളത് കൊണ്ടും ഭീമൻ എന്ത് വിളിക്കും? മൃഗോദരൻ എന്ന് പറയും. 15ാമത്തെ ഭാവത്തില് ലാസ്റ്റത്തെ ഭാഗം ഇപ്പുറത്തെ പാരഗ്രാഫിൽ 57ാമത്തേൽ കൊടുത്തിട്ടുണ്ട് മോളില്. പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? മാതാജി, കുതിരപ്പട എത്രയാണ് പറഞ്ഞത് അശ്വണിപ്പടയില്? 65,610. ഒക്കെ 18 നമ്പർ വരെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അക്ഷോണിപ്പടേനെ പറ്റി ഒന്ന് പറയാം മാതാജി. അക്ഷോണിപ്പട 21,870 രഥങ്ങള്, 21,870 രഥങ്ങള്, 21,870 ആനപ്പട, 65,610 കുതിരപ്പട, 109, 350 കാലാൾപ്പട. ഈ അക്ഷോണിപ്പടയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഇതിന്റെ നമ്പർ നോക്കിക്കഴിഞ്ഞാൽ എല്ലാതും ടോട്ടൽ ചെയ്ത് നിങ്ങൾക്ക് 18, 18, 18 കിട്ടൊക്കെ. 18-ന് ഇവിടെ കുറെ കാര്യങ്ങളിൽ 18-ന് ഭയങ്കര പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് നമ്മളെ കുറെ ആത്മീയമായ കാര്യങ്ങളിൽ പറയുന്നത്. 21 കാണുന്നത് എന്ത് മാതാജി? മനുസ്മൃതിയിൽ നിന്ന് ഞാൻ അപ്പൊ നിങ്ങളുടെ ഇതുവരെയുള്ള സംശയങ്ങൾ തീർന്നോ? പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഈ ഒരു പോയിന്റ് കൂടി പറഞ്ഞിട്ട് നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. ഇതെന്താണിത്? ഇത് 16 സംസ്കാരങ്ങൾ, ഷോഡശ സംസ്കാരം നിങ്ങൾ പറയും. ശരിക്കും നമ്മള് ചെയ്യേണ്ട സംസ്കാരങ്ങൾ ഇതൊക്കെ, നമ്മൾ ആചരിക്കേണ്ടതാണ് ഇതൊക്കെ. പക്ഷെ നമ്മൾ ചെയ്യുന്നില്ല. നമ്മളിതിൽ ചിലത് മാത്രം നമുക്ക് പരിചയം ഉണ്ടാവും. ജാതകർമ്മം പരിചയം ഉണ്ടാവും, നാമകരണം പരിചയം ഉണ്ടാവും, നമുക്ക് അന്നപ്രാശം പരിചയം ഉണ്ടാവും, അല്ലേ? ജാതകർമ്മം എന്ന് വെച്ചാൽ ജാതകത്തിന്റെ അല്ല ശരിക്കും. പക്ഷെ നമ്മൾ കേട്ട് പരിചയമുള്ള ഒരു വേർഡ് ജാതകർമ്മം. നാമകരണം, പേരിടൽ ചടങ്ങ് നമുക്കറിയാം, ചോറൂണ് നമുക്കറിയാം കുട്ടികൾക്ക്, അല്ലെ? വിവാഹം അറിയാം, അന്ത്യേഷ്ടി അറിയാം. ഇത്രേ നമുക്ക് പരിചയമുള്ളൂ. അപ്പൊ ഇത് ശരിക്കും നമ്മൾ പാലിക്കേണ്ട, നമ്മൾ ചെയ്യേണ്ട 16 ഷോഡശ സംസ്കാരങ്ങൾ എന്ന് പറയുന്നതിന് നമ്മൾ പാലിക്കേണ്ടതായിട്ടുള്ള 16 സംസ്കാരങ്ങളാണിത്. അപ്പൊ ഇതൊന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് തുടങ്ങുന്നത് ഗർഭാധാനാണ് ആദ്യത്തെ തുടങ്ങുന്നത്. അതായത് ആദ്യത്തെ 3 ഈ യെല്ലോ കളറിൽ വെച്ചിരിക്കുന്ന 3 ജനനത്തിന് മുമ്പ്, കുട്ടിയുടെ ജന്മത്തിന് മുന്നേ ചെയ്യുന്ന കാര്യങ്ങളാണ് ഗർഭാധാനം. ഗർഭാധാനം ചെയ്യുന്നത് നല്ലൊരു ഉത്തമനായിട്ടുള്ള നല്ലൊരു കുഞ്ഞിനെ കിട്ടാൻ വേണ്ടിയിട്ട് മാതാപിതാക്കള് നടത്തുന്ന പ്രാർത്ഥന ചടങ്ങുകളാണ് എന്ത്? ഗർഭാധാനത്തിൽ വരുന്നത്. അച്ഛനും അമ്മയും, അതായത് രണ്ടുപേരും നല്ലൊരു കുട്ടിയെ കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാണ്? പ്രാർത്ഥന നടത്തും. ഒരു ചടങ്ങാണത്. ഒരു പ്രാർത്ഥന നടത്താൻ വേണ്ടി, കുഞ്ഞിനെ കിട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥനാ ചടങ്ങ് നടത്തും. അതാണ് ഗർഭാധാനം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പുംസവനം, രണ്ടാമത്തേതാണ് പുംസവനം. അതായത് ആ ഗർഭസ്ഥ ശിശുവിന്റെ ശാരീരികമായിട്ടും മാനസികമായിട്ടുള്ള വളർച്ച, ആരോഗ്യത്തിനൊക്കെ വേണ്ടിയിട്ട് നടത്തുന്ന ഇതാണ് എന്ത്? പുംസവനം. സാധാരണ ഗർഭത്തിന്റെ 3-ാം മാസത്തിലാണത് നടക്കുന്നത്. ആ കുട്ടിയുടെ ആരോഗ്യത്തിന്, ശാരീരിക മാനസികമായിട്ടുള്ള വളർച്ചയ്ക്കും ആരോഗ്യത്തിനും വേണ്ടി ചെയ്യുന്നതാണ് പുംസവനം. ഈ 3-ാമത്തത് സീമന്തം.
മൂന്നാമത്തത് സീമന്തം. സീമന്തം നടത്തുന്നതും ഈ സമയം ഏകദേശം 3 മാസം 4 മാസത്തിനുള്ളിൽ തന്നെയാണ്. കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് അമ്മയുടെ സംരക്ഷണത്തിന് വേണ്ടി നടത്തുന്നത്. അതായത് അമ്മയുടെ കുഞ്ഞിന്റെയും എന്താ പറയാ സന്തോഷത്തിന് വേണ്ടി, അമ്മയുടെ മാനസികാവസ്ഥ അതൊക്കെ നല്ല രീതിയിലാക്കാൻ വേണ്ടിയിട്ട്, സംരക്ഷണത്തിനൊക്കെ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് എന്ത്, സീമന്തം എന്ന് പറയുന്നത്. അപ്പൊ ആദ്യത്തെ 3 എണ്ണം കുട്ടി ജനിക്കുന്നതിന് മുന്നുള്ളതാണ്. ഗർഭാധാനം, പുംസവനം, സീമന്തം. അടുത്തത് ജനിച്ചതിന് ശേഷം ഫസ്റ്റ് ഏതാ പറഞ്ഞത്, ആ ബാല്യകാലത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ. ഒന്ന് ജാതകർമ്മം. ജാതകർമ്മം എന്ന് വെച്ചാല് കുട്ടി ജനിച്ച ഉടനെ തന്നെ അച്ഛൻ എന്താണ് കുട്ടിക്ക് തേനും വയമ്പും കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട് അല്ലെ. അതിനാണ് എന്ത് പറയുന്നത്, നെയ്യൊക്കെ അങ്ങനെ കൊടുക്കണത്, തേനും വയമ്പും കൊടുക്കണത്. അത് കൊടുക്കണതിനാണെന്ന് പറയാ ജാതകർമ്മം എന്ന് പറയുന്നത്. കുട്ടിയുടെ ബുദ്ധി വികാസത്തിന് എന്ത് കൊടുക്കാണ്, തേനും വയമ്പും കൊടുക്കും. നമ്മൾ കേട്ടിട്ടുണ്ടാവും അതില്ലേ. അതാണ് എന്ത്, ജാതകർമ്മം എന്ന് പറയുന്നത്. ഇനി അടുത്തത് നാമകരണം. നാമകരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേരുടെ ചടങ്ങിനാണ് എന്ത് പറയുന്നത്, നാമകരണം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് നിഷ്ക്രമണം. നിഷ്ക്രമണം എന്ന് വെച്ചാല് കുട്ടിനെ ആദ്യമായിട്ട് വീടിന്റെ പുറത്തേക്ക് കൊണ്ടുപോകാണ്. ആദ്യമായിട്ട് സൂര്യനെയും ചന്ദ്രനെയും പ്രകൃതിയും ഒക്കെ കാണാനായിട്ട് കുട്ടി ആദ്യമായിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നത്, കൊണ്ടുവരുന്നതിനാണ് എന്ത് പറയുന്നത്, നിഷ്ക്രമണം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്തതാണ് എന്ത്, അന്നപ്രാശം. അന്നപ്രാശം 6ാമത്തെ മാസത്തിൽ, കുട്ടി ജനിച്ച 6ാം മാസത്തിൽ എന്ത് ചെയ്യും, ചോറ് കൊടുക്കും. അതാണ് എന്ത് പറയണത്, അന്നപ്രാശം എന്ന് പറയുന്നത്. ആദ്യമായിട്ട് ചോറ് തിന്നുന്നത് അന്നായിരിക്കും. അതാണ് അന്നപ്രാശനം. അടുത്തത് ചുടാകരണം. ആദ്യമായിട്ട് മുടി മുറിക്കുന്നതിനാണ് എന്ത് പറയണത്, ചുടാകരണം എന്ന് പറഞ്ഞത്. ആദ്യമായിട്ട് മുടി മുറിക്കുന്നത്. പിന്നെ കർണവേദം, ആദ്യമായിട്ട് ചെവി തുളയ്ക്കുന്നത്, അതാണ് കർണവേദം. അപ്പൊ അത് കഴിഞ്ഞിട്ട് അപ്പൊ എന്തായി, ഇപ്പൊ ചെറിയ ബാല്യ സമയത്തിലുള്ളതാണത്. ഇനി ഇത്തിരി കൂടി വലുതായിട്ടുള്ളത് വിദ്യാഭ്യാസ പീരീഡ്. അവിടെ എന്താ പറയുന്നത്, വിദ്യാരംഭം. ഫസ്റ്റത്തെ വിദ്യാരംഭം. വിദ്യാരംഭം എന്ന് വെച്ചാൽ ആദ്യമായിട്ട് അക്ഷരങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക. നമ്മൾ വിദ്യാരംഭം എഴുത്തിനിരുത്താന്ന് പറയില്ലേ, അതാണ് വിദ്യാരംഭം. അത് കഴിഞ്ഞിട്ട് ഉപനയനം. വിശുദ്ധ പൂനൂല് ധരിക്കുക. അതായത് ഉപനയനം എന്ന് വെച്ചാല് ആദ്യമായിട്ട് പൂനൂല് ഇടുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്, ഉപനയനം എന്ന് പറയുന്നത്. ഇനി അത് കഴിഞ്ഞിട്ട് പ്രൈശർത്ഥം. പ്രൈശർത്ഥം എന്ന് വെച്ചാൽ ഓരോ വർഷവും പഠനത്തിന് മുൻപും ശേഷവും, അതായത് എന്താണ് പറയുന്നത്, ഉപനയനം കഴിഞ്ഞിട്ട് പ്രൈശർത്ഥം എന്ന് വെച്ചാൽ അപ്പൊ നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഓരോ കാര്യങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് ചെയ്യുന്നതാണ് എന്ത്, പ്രൈശർത്ഥം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഓരോ വേദങ്ങളും ഉപനിഷത്തുകളും ഇതൊക്കെ പഠിക്കൽ ഉപനയനത്തിലൂടെ ഈ ശാസ്ത്രങ്ങളൊക്കെ പഠിക്കുമ്പോ പഠിച്ചു തുടങ്ങുമ്പോ ഓരോന്നും കഴിഞ്ഞിട്ട് ഓരോന്നോരോന്ന് തുടങ്ങുമല്ലോ. അങ്ങനെ ഓരോന്നും ചെയ്യുന്നതിനാണ്, ആ പഠിക്കുന്നതിനാണ് എന്ത് പറയുന്നത്, പ്രൈശർത്ഥം എന്ന് പറയുന്നത്. പ്രൈശർത്ഥം, വേദങ്ങളും ശാസ്ത്രങ്ങളൊക്കെ മനസ്സിലാക്കാം, അതാണ് പ്രൈശർത്ഥം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്തത് കേശന്തം. കേശന്തം എന്ന് വെച്ചാല് ആൺകുട്ടികൾ ആദ്യമായിട്ട് ഷേവ് ചെയ്യുന്നതിനെ കേശന്തം എന്ന് പറയും. പെൺകുട്ടികൾ ആദ്യമായിട്ട് ഋതുശുദ്ധി വരുന്നതിന് എന്ത് പറയും, ആർത്തചക്രം വരുന്നതിന് ഋതുശുദ്ധി എന്ന് പറയും. അതിനാണ് ഋതുശുദ്ധി എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് സമവർത്തനം. സമവർത്തനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്ന പീരീഡ്. പണ്ട് കാലത്ത് നമ്മളെ വീട്ടിൽ നിന്നല്ല പഠിക്കാൻ പോകുന്നത് അല്ലെ, ഗുരുകുലത്തിൽ നിന്നിട്ടാണ് ഒക്കെ പഠിക്കുന്നത്. അങ്ങനെ ആ ഗുരുകുലത്തിൽ നിന്ന് പഠിച്ചിട്ട് പഠിപ്പെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകാം. അതിനാണ് എന്ത് പറയുന്നത്, സമവർത്തനം എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മള് അത്രയും നാൾ അവിടെ നിന്നിട്ടായിരിക്കും പഠിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന ചടങ്ങ്, അതാണ് സമവർത്തനം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് എന്താ വരുന്നത്, വിവാഹം, കല്യാണം അല്ലെ, വിവാഹം വരുന്നത്. വിവാഹം ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള സംഭവമാണെന്ന് ശരിക്കും വിവാഹം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് എന്താണ്, പിന്നെ അന്ത്യേഷ്ടി, അന്ത്യസംസ്കാര ചടങ്ങുകൾ. അതായത് നമ്മുടെ ഈ ശരീരം അത് അഗ്നിക്ക് സമർപ്പിക്കുന്ന ചടങ്ങാണ് എന്ത്, അന്ത്യേഷ്ടി എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ ഷോഡശ സംസ്കാരം. നമ്മള് ജന്മം എടുക്കുമ്പോ തൊട്ട് നമ്മൾ മരണം സംഭവിക്കുന്ന വരെയുള്ള നമ്മൾ ആചരിക്കേണ്ട നമ്മളെ സംസ്കാരങ്ങള് 40 സംതിങ് ആണ് സംസ്കാരത്തുള്ളത്. പക്ഷെ അതിൽ 16 എണ്ണാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഷോഡശ സംസ്കാരങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. മനസ്സിലായത്? മനസ്സിലായി. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം ആദ്യം. ഏതുവരെ എത്തിണ്ടായിരുന്നു നമ്മള്? ഗോവിന്ദൻ എത്തിയിട്ടില്ല അല്ലെ? ഭഗവത്ഗീതയിലെ 6 എണ്ണം.
ആറെണ്ണം പറഞ്ഞു. യുദ്ധരംഗത്തിൽ അർജുനൻ ആരെല്ലാമാണ് കണ്ടത്? പിതൃതുല്യര്, പിതാമഹര്, ഗുരുജനങ്ങൾ, മാതുല, സഹോദരന്മാര്, മക്കൾ, പൗത്രന്മാർ, ഭാര്യമാർ, ഭാര്യപിതാക്കൾ. ഭാര്യാപിതാക്കൾ അല്ലെ ഇവിടെ പറയുന്നുണ്ട് അല്ലെ. പിതൃതുല്യരെ കണ്ടു, പിതാമഹന്മാരുണ്ടായിരുന്നു, ഗുരുജനങ്ങൾ ഉണ്ടായിരുന്നു, മാതുലന്മാരും, സഹോദരന്മാര്, മക്കള്, പിന്നെ ആരാണ്? പൗത്രന്മാര്, സുഹൃത്തുക്കള്, ഭാര്യാപിതാക്കന്മാരെല്ലാവരെയും ആര് കണ്ടു ഇവിടെ? അർജുനൻ കണ്ടു. ഗോവിന്ദൻ എന്നാൽ എന്താണ് അർത്ഥാക്കുന്നത്? ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം പകരുന്നു. നൽകുന്നവനാണ് ഗോവിന്ദൻ. ഗോവിന്ദൻ. 6 കൂട്ടം അക്രമികൾ ആരെല്ലാമാണ്? അറിയുണ്ടാവും അത് അല്ലെ. വിഷം കൊടുക്കുന്നവര്, വീടിന് തീ വെക്കുന്നവർ, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവര്, സ്വത്ത് കൊള്ളയടിക്കുന്നവര്, ഭൂമി കയ്യേറുന്നവര്, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവർ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ലീവ് ചെയ്തോളൂ കേട്ടോ. അടുത്തത്, വംശപിതാക്കൾ ഒരിക്കലും വധാർഹരല്ല എന്ന് പറഞ്ഞതിന്റെ കാരണം എന്താണ്? ജനനം മുതല് മരണം വരെ തുടരുന്ന ശുദ്ധീകരണ പ്രക്രിയ മുതിർന്നവരുടെ ചുമതലയിൽ നടത്തപ്പെടേണ്ടതാണ് അല്ലെ. അത് നടത്തപ്പെടേണ്ടതാണ്. പക്ഷെ ഇവര് മരണപ്പെട്ടു കഴിഞ്ഞാൽ എന്താണ്? അത്തരത്തിലുള്ള ശുദ്ധീകരണ പ്രക്രിയകൾ നടത്താനായിട്ട് ആളില്ലാതെ വരും. അതുകൊണ്ട് എന്ത് സംഭവിക്കും അവിടെ? ശേഷിച്ച ഇളം തലമുറക്കാര് അധാർമിക സ്വഭാവം കൈക്കൊള്ളുകയും ചെയ്യും. കുടുംബാചാരങ്ങൾ എല്ലാം നിലയ്ക്കുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് ആത്മീയ മുക്തിക്കുള്ള അവസരം നഷ്ടപ്പെടുകയും ചെയ്യും അവിടെ. അതുകൊണ്ട് ഒരിക്കലും വംശപിതാക്കള് എന്താണ് പറയാ, വധാർഹരല്ല എന്നാണ് പറയുന്നത്. ക്ഷത്രിയ സമരമുറകളിലെ നിബന്ധന എന്താണ്? നിരായുധനും പൊരുതാൻ ഇഷ്ടപ്പെടാത്തവനും ഇല്ലാത്തവരോട് യുദ്ധം ചെയ്യാൻ പാടില്ല. ഭീമൻ ദുർഗോദരൻ എന്നറിയപ്പെടാൻ കാരണം? മാതാജി ലീവ് ചെയ്തോട്ടെ. ചെയ്തോളൂ. എപ്പോഴും ഭക്ഷിക്കുന്നത് കൊണ്ടും വീരകൃത്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടും. കുറെ ഭക്ഷിക്കുന്നത് കൊണ്ടും വീരകൃത്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടും. പാണ്ഡവരുടെ വിജയത്തിന്റെ അടയാളങ്ങള്? ഹനുമാന്റെ ധർമ്മക്ഷേത്രം, ധർമ്മഭൂമിയാണ്. പിന്നെ ഹനുമാന്റെ ഗാണ്ഡീവം, രക്തജീവം, പിന്നെ ലക്ഷ്മി, മോക്ഷദേകാദശി, ഭാഗ്യലക്ഷ്മി, അറിയാലതല്ല. ഫസ്റ്റ് ശ്ലോകം തൊട്ട് ഓർത്തോർത്ത് പറയാ. ഫസ്റ്റ് നമുക്കറിയാം ധർമ്മഭൂമി, കുരുക്ഷേത്ര ഭൂമി ധർമ്മഭൂമിയാണ്. പിന്നെന്താണ്? പിന്നെ പറഞ്ഞത് ഏതാണ്? ദിവ്യമായ രഥം ഉണ്ട്. ആ രഥം വെള്ളക്കുതിരകളെ പൂട്ടിയ രഥാണ്. ആ രഥം അഗ്നിദേവൻ സമ്മാനിച്ചതാണ്. ആ രഥത്തില് ഭഗവാൻ ഉണ്ട്. പിന്നെ അതിന്റെ കൊടിയടയാളം ഹനുമദ്രൂപമാണ്. പിന്നെ ഭഗവാൻ ഭാഗ്യദേവതയായിട്ടുള്ള ലക്ഷ്മി ദേവി ഉണ്ട്. പിന്നെ മോക്ഷദേകാദശി, ശംഖുകളെ കുറിച്ച് പറയുന്നത് വിജയത്തിന്റെ ലക്ഷണമല്ല ചോദിച്ച, ദിവ്യമായ ശംഖുകളാണ് ഇവരുടെ എന്ന് പറയുന്നുണ്ട് അല്ലെ. ഇതൊക്കെയാണ് രക്തജീവിതം പറയുന്നുണ്ട് അല്ലെ. ഇതൊക്കെയാണ് അർജുനന്റെ വിജയത്തിന്റെ ലക്ഷണം, പാണ്ഡവരുടെ വിജയത്തിന്റെ ലക്ഷണങ്ങള്. യുദ്ധം ചെയ്യാതിരിക്കാനുള്ള അർജുനന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? മൃദുല ഹൃദയത്വം, ഭൗതികാനുസുഖം, പാപം, കുടുംബ പാരമ്പര്യം, തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാത്ത അവസ്ഥ. ദ്രൗപദിയുടെ പിതാവിന്റെ പേരെന്താണ്? ദ്രുപദൻ. ദ്രൗപദിയുടെ പിതാവ് ദ്രൗപദിയുടെ പിതാവ് ദ്രുപദൻ. ദ്രുപദന്റെ മകൾ ദ്രൗപദി. സഹോദരന്റെ പേരെന്താ? ദൃഷ്ടദുമ്നനാണ് ദ്രൗപദിയുടെ സഹോദരൻ. ദൃഷ്ടദുമ്നും പിന്നെ ആരാണ്? ദ്രൗപദിയും. പിന്നെ ശിഖണ്ഡി ഉണ്ടല്ലോ. ശിഖണ്ഡിയും ദ്രുപദന്റെ തന്നെ മകളായിരുന്നു. ശിഖണ്ഡിനി ആയിരുന്നു ആദ്യം. പിന്നെ അത് കഴിഞ്ഞിട്ട് ആരെ സമീപിച്ചിട്ട് പിന്നെ
സ്ത്രീത്വം മാറ്റിക്കളയുന്നതാണ് ചെയ്യുന്നത് ശിഖണ്ഡി. അങ്ങനെയാണ് ശിഖണ്ഡി ആകുന്നത്. ശിഖണ്ഡിയാണല്ലോ ഭീഷ്മദേവന്റെ മരണത്തിന് കാരണമാകുന്നത്. ശിഖണ്ഡിയല്ലേ കാരണമാകുന്നത്. അത് ശരിക്കും അംബയുടെ പുനർജന്മാണത്. അംബ, അംബിക, അംബാലിക കേട്ടിട്ടില്ലേ? അംബിക, അംബാലിക അവരുടെ നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ, പിന്നെ പറയാന്ന് പറഞ്ഞിട്ട്. അതായത് എന്താ പറയാ, നമ്മുടെ ഭീഷ്മദേവൻ എന്താണ് വിവാഹം കഴിക്കില്ല എന്ന് ശപഥം എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഭീഷ്മദേവന്റെ സഹോദരനായിട്ടുള്ള ആരൊക്കെയാണ് രണ്ടുപേര് നമ്മൾ ഇന്നലെ പറഞ്ഞത്? ഇവരുടെ ആരാണ്? ആര്? പേര് ഓർമ്മയുണ്ടോ? വിചിത്രവീര്യൻ. ചിത്രാംഗതനും അല്ലെ, ചിത്രാംഗതനും വിചിത്രവീര്യനും. ചിത്രാംഗതൻ നേരത്തെ തന്നെ മരണപ്പെട്ടു പോയി വയ്യാതെ. വിചിത്രവീര്യനെ വിവാഹം കഴിക്കാനായിട്ട് എന്താണ് രാക്ഷസീയ വിവാഹമാണ് നടത്തുന്നത്. അതായത് സ്വയംവരത്തിന് റെഡി ആയിട്ട് നിൽക്കുന്ന രാജകുമാരിമാരെ അവിടെ നിന്ന് പിടിച്ചുകൊണ്ട് വരാണ് ചെയ്യുന്നത് ഭീഷ്മദേവൻ കൊട്ടാരത്തിന്. ആരുടെ കാശി രാജാവിന്റെ പുത്രിമാരായിരുന്നു അംബ, അംബിക, അംബാലിക. ഇവര് 3 പേരും പിടിച്ചിട്ട് വരും. അംബ പറയും വിചിത്രവീരനെ വിവാഹം കഴിക്കാനായിട്ട് എനിക്ക് സാധിക്കില്ല, എനിക്ക് സൗഭരാജാവായിട്ടുള്ള ശാലനോട് മനസ്സുകൊണ്ട് എനിക്ക് ഇഷ്ടമാണെന്ന് പറയും, ഞാൻ മനസ്സാ വരിച്ചതാണെന്ന് പറയും. അപ്പൊ അംബയെ തിരിച്ചു പറഞ്ഞയക്കും. അങ്ങനെ അംബികേനും അംബാലികേനും വിവാഹം കഴിക്കും. പക്ഷെ അംബ അവിടെ ചെല്ലുമ്പോ ആ രാജാവ് സ്വീകരിക്കില്ല. കാരണം തട്ടിക്കൊണ്ട് പോയ കാരണം കൊണ്ട് അംബയെ സ്വീകരിക്കില്ല എന്ന് പറയും. അപ്പൊ അംബ ഇവിടെ വന്നിട്ട് ആരാണ്, പേര് മറന്നല്ലോ ഞാൻ, വിചിത്രവീരൻ അല്ലെ, വിചിത്രവീരൻ വേണ്ടാന്ന് പറയും, എനിക്കും വേണ്ടാന്ന് പറയും. അപ്പൊ വിചിത്രവീരനെ സ്വീകരിക്കില്ല. അപ്പൊ അംബ പെട്ടുപോയി. അംബ ഭീഷ്മദേവനെ വിവാഹം കഴിക്കാനായിട്ട് ആഗ്രഹിക്കും. അങ്ങനെ അപ്പൊ പക്ഷെ ഭീഷ്മദേവൻ പറയും, ഞാനൊരു ശപഥം എടുത്തുകൊണ്ട് എനിക്ക് വിവാഹം കഴിക്കാൻ സാധിക്കില്ല എന്ന്. അങ്ങനെ ഭീഷ്മദേവനെ കൊണ്ട് സമ്മതിപ്പിക്കാനായിട്ട് പരശുരാമന്റെ അടുത്തേക്ക് ചെല്ലും. അപ്പൊ പരശുരാമൻ പറഞ്ഞാലും ആരും അനുസരിക്കില്ല, ഭീഷ്മദേവൻ കേൾക്കില്ല. അങ്ങനെ യുദ്ധം നടക്കും. പക്ഷെ ഭീഷ്മദേവൻ ജയിക്കുള്ളൂ. അങ്ങനെ അംബ മഹാദേവനെ തപസ് ചെയ്യാണ്. തപസ് ചെയ്തിട്ട് വരം നേടുമ്പോ എന്താണ് വരം നേടുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഭീഷ്മദേവന്റെ മരണത്തിന് അടുത്ത ജന്മത്തില് അംബ കാരണമാകുമെന്ന് പറയും. അപ്പൊ അടുത്ത ജന്മം വരെ അത്രയും സഹിക്കാനുള്ള ഒരു ശക്തി ഇല്ലാത്തതുകൊണ്ട് അംബ എന്താ ചെയ്യണത്, അങ്ങനെ തന്നെ ജീവൻ കളയാണ് ചെയ്യുന്നത്. അങ്ങനെ ജീവൻ കളഞ്ഞിട്ട് അടുത്തൊരു ജന്മം ശിഖണ്ഡിനിയായിട്ട് ദ്രുപദന്റെ മകളായിട്ടാണ് ജന്മം എടുക്കുന്നത്. പിന്നെ അതിനുശേഷം എന്താണ് ചെയ്യുന്നത്, ആണാവാണ് ചെയ്യുന്നത്. അങ്ങനെ സ്ത്രീത്വം കളയാണ് ചെയ്യുന്നത്. അങ്ങനെ ശിഖണ്ഡിയായിട്ട് മാറും. അങ്ങനെ ഭീഷ്മദേവൻ ഒരു കാര്യം ഉണ്ടായിരുന്നു, സ്ത്രീകളായിട്ട് യുദ്ധം ചെയ്യില്ല, സ്ത്രീകളെ ആക്രമിക്കില്ല എന്നൊരു ശബ്ദം ആർക്കുണ്ട്, ഭീഷ്മദേവനുണ്ട്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് അർജുനൻ എന്താണ് ചെയ്യണത്, ഒരു ചാൻസ് വന്നപ്പോ ശിഖണ്ഡിയെ മുന്നിൽ നിർത്താണ് ചെയ്യുന്നത്. അപ്പൊ ശിഖണ്ഡിയെ മുന്നിൽ നിർത്തുമ്പോ ഭീഷ്മദേവൻ ആയുധം താഴെ വെക്കും. അപ്പൊ ശിഖണ്ഡിയുടെ മറവിൽ നിന്നുകൊണ്ട് എന്താണ് ശരങ്ങള് വിട്ടുകൊണ്ട് ഭീഷ്മദേവനെ ശരശയിലാക്കുക ചെയ്യുന്നത്. അംബയുടെ പുനർജന്മാണ് അവിടെ ശിഖണ്ഡിയായിട്ട് വരുന്നത്. അങ്ങനെ പിന്നെ വേറെ ഒരെണ്ണം കൂടി നമുക്ക് പറയാനുണ്ടായിരുന്നു, അതുകൂടി പറഞ്ഞ ഈ അധ്യായത്തിന്റെ കംപ്ലീറ്റ് ആയി. ധൃതരാഷ്ട്ര അന്ധനാകാനായിട്ടുള്ള കാരണം കേട്ടിട്ടുണ്ട് എന്താണെന്നുള്ളത്? ധൃതരാഷ്ട്ര പണ്ടത്തെ മുന്നത്തെ ജന്മങ്ങളില് എന്താണ് ഒരു വേടനായിരുന്നു. എന്നിട്ട് എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഒരു പക്ഷിയെ കണ്ണു കുത്തി പൊട്ടിക്കും. പക്ഷിയുടെ മരത്തിലുണ്ടായിരിക്കുന്ന ഒരു പക്ഷിയുടെ കണ്ണുകൾ 2 കുത്തി പൊട്ടിക്കും. അതുകൂടാതെ അത് 100 മുട്ട ഉണ്ടായിരുന്നു. ആ പക്ഷിയുടെ 100 മുട്ട വിരിയാനായിട്ടുള്ള ഉണ്ടായിരുന്നു. ആ പക്ഷിയുടെ പക്ഷി കുഞ്ഞുങ്ങളെ മുഴുവനും കൊന്നൊടുക്കും. 100 മുട്ട വിരിഞ്ഞ ആ പക്ഷി കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കും. ഈ പക്ഷിയുടെ കണ്ണും കുത്തിപ്പൊട്ടിക്കും വേടനായിരുന്ന സമയത്ത്. അതിന്റെ ഫലമായിട്ടാണ് ഈ ജന്മം കിട്ടിയപ്പോ എന്തായിട്ട് മാറുന്നത്, അന്ധനായിട്ട് ജന്മം കിട്ടുന്നത്. അപ്പൊ 100 മക്കളും മരണപ്പെടാണ് ചെയ്യുന്നത്. കൺമുന്നിൽ തന്നെ 100 മക്കളും മരണപ്പെടാണ് ചെയ്യുന്നത്. ആ 100 പക്ഷിയുടെ മക്കളെ കൊന്നതിന്റെ ഫലമായിട്ടാണ് തന്റെ 100 മക്കളും ഈ ജന്മത്തില് തന്റെ മുന്നിൽ മരണപ്പെട്ടതായിട്ട് കാണേണ്ടതായിട്ട് വരുന്നത്. അപ്പൊ ഭഗവാന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഞാൻ 50 ജന്മങ്ങൾക്ക് മുന്നാണ് ഈ ചെയ്തത്.
ഒന്നും രണ്ടും അല്ല, 50 ജന്മങ്ങൾക്ക് മുന്നേ ചെയ്തതിന്റെ കർമ്മത്തിന്റെ ഫലമാണ് ആരനുഭവിക്കുന്നത്? ധൃതരാഷ്ട്രം അനുഭവിക്കുന്നത്. അപ്പൊ നമ്മളെ കർമ്മത്തിന്റെ ഫലം എത്ര ജന്മങ്ങൾ കഴിഞ്ഞാലും നമ്മൾ അനുഭവിക്കാനുള്ളത് അനുഭവിക്കണം എന്ന് പറയുന്ന പോലെ അപ്പൊ അത് നമുക്ക് കളയാൻ സാധിക്കും നാമജപം കൊണ്ട്. പക്ഷെ ധൃതരാഷ്ട്ര 50 ജന്മങ്ങൾ എടുത്തിട്ടാണ് എന്ത് അനുഭവിക്കുന്നത്? ഈ കർമ്മത്തിന്റെ ഫലം അനുഭവിക്കുന്നത്. അപ്പൊ അതിന്റെ കാരണം 100 ആൺമക്കൾ ഉണ്ടാകണം. 100 ആൺമക്കൾ ഉണ്ടാകണമെങ്കിൽ എന്താണ്? അത്രയും പുണ്യം ചെയ്താലാണ് 100 ആൺമക്കൾ ഉണ്ടാകുക. അതുകൊണ്ടാണ് 50 ജന്മങ്ങൾ കാത്തിരിക്കേണ്ടതായിട്ട് വന്നത്. 50 ജന്മങ്ങൾ കാത്തിരുന്നിട്ടാണ് ഇങ്ങനെ വരുന്നത്. പിന്നെ അതേപോലെ തന്നെ വേറൊരു കൂടി പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, വ്യാസദേവൻ കാണാനായിട്ട് വിരൂപനാണ് വ്യാസദേവൻ. വ്യാസദേവനെ കണ്ടപ്പോ ധൃതരാഷ്ട്രയുടെ അമ്മ ആരാണ്? അംബാലിക അല്ലെ. അംബാലിക കണ്ണടച്ചിട്ടാണ് വ്യാസദേവന്റെ അടുത്തേക്ക് പോകുന്നത്. കാരണം പേടിച്ചിട്ട്, അത്രയും പേടിയും ഭയമായിട്ട് പിന്നെ വിരൂപനാണല്ലോ, ജഡയൊക്കെ ആയിട്ട് ആകെ വേറൊരു രൂപത്തിലാണ് വ്യാസദേവൻ. അപ്പൊ വ്യാസദേവൻ അപ്പൊ പ്രവചിക്കാണ്, നിനക്കുണ്ടാകുന്ന മകൻ അന്ധനായിട്ട് തീരുന്ന് പറയുന്നുണ്ട്. അങ്ങനെയും പറയുന്നുണ്ട്. രണ്ട് കാരണം മെയിൻ ആയിട്ട് അപ്പൊ നമുക്ക് പറയാം കർമ്മത്തിന്റെ ഫലം എന്നും കൂടി പറയാം. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയാണ് അന്ധനായിട്ട് ആര് ജനിക്കുന്നത്? ധൃതരാഷ്ട്രം ജനിക്കുന്നത്. ഹരേ കൃഷ്ണ. പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ?